ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. പ്രണാം ഹരേ കൃഷ്ണ. മാതാജി. എല്ലാവർക്കും ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രാർത്ഥനയിലൂടെ തുടങ്ങാൻ നോക്കും. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാन्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सगण ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कांत नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमानंत कोटि वैष्णववृंद की जय. नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनिति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंदा. हरे कृष्णा कृष्ण कृष्णा हरे हरे. हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ആദ്യം ഇന്നലെ എന്താ അധ്യായം പഠിച്ചത്? നമ്മള് കർമ്മയോഗത്തിലെ അവസാനത്തെ അധ്യായമായിരുന്നു ധ്യാനയോഗം. അപ്പൊ ആ ധ്യാനയോഗത്തെ കുറിച്ച് എന്താ നമ്മൾ മനസ്സിലാക്കിയെന്ന് കുറച്ചൊന്ന് നോക്കിയിട്ട് നമുക്ക് ഇന്നത്തെ അധ്യായം 7ലേക്ക് നമുക്ക് കിടക്കാം. ഫസ്റ്റ് നമ്മൾ എന്താ നോക്കി? ധ്യാനയോഗത്തിൽ എന്താ നോക്കി? നമ്മൾ 8 പടവകൾ നോക്കി. അതായത് അഷ്ടാംഗ യോഗിയുടെ അവരെന്താണ് അവർ പരിശീലിക്കുന്നത്, ആ 8 പടവകളെ കുറിച്ച് നമ്മൾ നോക്കി. അതായത് യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധ്യാന, ധാരണ, സമാധി എന്ന് ഇങ്ങനെ 8 പടവകളെ നമ്മളെ കുറിച്ച് നമ്മൾ നോക്കി. പിന്നെ നമുക്ക് ഭഗവാൻ പറഞ്ഞു ആർക്കൊക്കെ യോഗി ആവാൻ കഴിയില്ല എന്ന്. ആർക്കൊക്കെ യോഗി ആവാൻ കഴിയില്ല? ഒരുപാട് ഉറങ്ങുന്നതും കുറച്ച് ഉറങ്ങുന്നതും, ഒരുപാട് ഭക്ഷണം കഴിക്കുന്നതും കുറച്ച് ഭക്ഷണം കഴിക്കുന്നവർക്കും യോഗി ആവാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ ഭഗവാൻ പറഞ്ഞു മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കണം. കാരണം അർജുനൻ പറഞ്ഞു എനിക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ല, കാറ്റിനെ വേണമെങ്കിലും നമുക്ക് നിയന്ത്രിക്കാം, പക്ഷെ മനസ്സിന് എളുപ്പമല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു നീ പറഞ്ഞത് ശരി തന്നെയാ, പക്ഷേ നമുക്ക് എങ്ങനെയാണ് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും? എങ്ങനെയാണ്? എന്താ പറയാ, അഭ്യാസേന തു കൗന്തേയ. അതായത് നിരന്തരം പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണം. നിരന്തരം നമ്മൾ പരിശീലനം ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണ് മാത്രം നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ഭഗവാൻ പറയാണ്. പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞ? യോഗത്തിൽ പരാജിതനായ വ്യക്തിക്ക് എന്ത് സംഭവിക്കും? ഒരുപക്ഷെ നമ്മൾ യോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് ഭക്തി യോഗമാണോ കർമ്മയോഗം എന്ത് യോഗമായാലും ആ യോഗത്തിൽ നമ്മൾ പരാജയപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുക? ആ യോഗത്തിൽ പരാജയപ്പെടുമ്പോൾ എന്താണ്? നമ്മുടെ ആ പുണ്യങ്ങൾ കാരണം നമ്മൾ ഉപരിലോകത്തിലേക്ക് പോവും. അവിടെ കുറച്ചു കാലത്തിന് ശേഷം നിന്ന് കഴിഞ്ഞ ശേഷം നമ്മൾ വീണ്ടും ഈ ഭൂമിയിൽ ജന്മം എടുക്കും. പക്ഷെ എങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ ജന്മം എടുക്കുക? ഒന്നുകിൽ ധനികരുടെ വീട്ടിലോ അല്ലെങ്കിൽ നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെ വീട്ടിലായിരിക്കും നമ്മൾ ജന്മം എടുക്കുന്നത്. അതായിരിക്കും നമ്മുടെ ആ ഒരു ഇത് ഭഗവാൻ പറയുന്നത്. യോഗത്തിൽ പരാജയപ്പെടുമ്പോഴും പേടിക്കാനില്ല. പിന്നെ എന്താ പറഞ്ഞ ഭഗവാൻ? ഉത്തമ യോഗി ആരാന്ന് പറഞ്ഞു. ആരാണ് ഉത്തമ യോഗി? അതായത് പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നവനും ദിവ്യ സേവനങ്ങളിൽ ഏർപ്പെടുന്നവനാണ് ഉത്തമ യോഗി എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ നമ്മൾ പഞ്ചതത്വത്തെ കുറിച്ച് നമ്മൾ പഠിച്ചു. അത് എന്താണ് പഞ്ചതത്വ? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത. ഇത് ഗൗരഭക്ത വൃന്ദ. ഇതാണ് പഞ്ചതത്വ മന്ത്രം. നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിന് മുൻപ് ചൊല്ലേണ്ടത്, പ്രണമിക്കേണ്ട ഈ 5 പേർക്കാണ്. അപ്പൊ നമ്മൾ ഈ എന്താ പറയാ പഞ്ചതത്വം ചൊല്ലിയിട്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലേണ്ടത്. പിന്നെ നാമജപം എങ്ങനെ ചെയ്യണം എന്ന് നമ്മൾ പഠിച്ചു. അത് ഉച്ചത്തിൽ ചൊല്ലണം, അത് നമുക്ക് തന്നെ കേൾക്കണം. നമ്മൾ ചൊല്ലുന്നത് നമ്മൾക്ക് കേൾക്കണം. പിന്നെ ഏത് സമയത്തും ചൊല്ലാം. അതിനിങ്ങനെ എന്താ പറയാ രീതി നിയമങ്ങളൊന്നുമില്ല. അതായത് കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും എങ്ങനെ വേണമെങ്കിലും നമുക്ക് സൗകര്യം പോലെ. പക്ഷെ ബ്രഹ്മമുഹൂർത്തം ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞു. അതായത് കാരണം എന്താ വെച്ചാൽ സത്വഗുണത്തിലുണ്ടാവും. ബാക്കിയുള്ള സമയത്ത് നമ്മൾ രജോ ഗുണം തമോ ഗുണത്തിലേക്ക് എത്തും. അപ്പോൾ എന്താ വെച്ചാൽ മനസ്സിനെ കേന്ദ്രീകരിക്കാൻ പറ്റില്ല നമുക്ക്. പക്ഷെ സത്വഗുണത്തിലാവുമ്പോൾ നമുക്ക് എന്താ ഒച്ചയും ബഹളം ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് നല്ലതുപോലെ ഭഗവാനെ ധ്യാനിക്കാനും ഭഗവാനെ കുറിച്ച് ഓർത്ത് നമ്മൾ മനസ്സിനെ കേന്ദ്രീകരിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ബ്രഹ്മമുഹൂർത്തം എന്താ പറയാ അഭികാമ്യമാണ് എന്ന് പറയുന്നത്. പിന്നെ എന്ത് പറഞ്ഞു? നമ്മള് എങ്ങനെ പാടില്ല, നാമജപം എങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു നമ്മള്. അതായത് നമ്മള് ശ്രദ്ധിച്ച് കേൾക്കുക. നാമം ജപം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താ മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കരുത്. TV നോക്കിക്കൊണ്ടോ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടോ ഒരു കയ്യിൽ മൊബൈൽ നോക്കിക്കൊണ്ടോ അങ്ങനെയൊന്നും നമ്മൾ നാമജപം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ എന്താ പറയുന്നത്?
ഈ ഒരു ഭാഗം മാത്രം. നാമജപത്തിന്റെ ഇത് എല്ലാം പറഞ്ഞു. അവസാനം എന്താണ്, നമുക്ക് ഈ നാമജപം ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് കിട്ടാൻ പോകുന്ന ഗുണങ്ങളല്ലേ? മനസമാധാനം കിട്ടും. മനസ്സമാധാനം, ഉത്കണ്ഠത്തിൽ നിന്ന് നമ്മൾ ജ്ഞാനോദയം, ജ്ഞാനോദയം ഉണ്ടാവും, ഉത്കണ്ഠ ഉണ്ടാവില്ല നമുക്ക് ഉത്കണ്ഠത്തിനുള്ള ജീവിതത്തിൽ. സ്വാതന്ത്ര്യം. ആ പിന്നെ എന്താണ്, നമ്മൾ മെല്ലെ മെല്ലെ 108 എന്താ പറയാ മുത്തുമണിയിൽ നമ്മൾ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അത് ഒരു മാലയായി. അങ്ങനെ നമ്മൾ 4 മാല, 8 മാല, 16 മാല ഇങ്ങനെ ജപിക്കും. അപ്പൊ 4 മാലയിലൂടെ നമുക്ക് എന്താ കിട്ടാൻ പോകുന്നത്? മനസ്സമാധാനം. പിന്നെ 8 മാലയിൽ നമ്മൾ ആ ജപം ചെയ്യുമ്പോൾ എന്താ കിട്ടാൻ പോകുന്നത്? നമുക്ക് ഊർജം കിട്ടും, ഒരു എനർജി കിട്ടും. പിന്നെ 16 മാലയിലേക്ക് എത്തുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമുക്ക് ആധ്യാത്മിക മറ്റെന്താ പറയാ ആധ്യാത്മിക കാര്യങ്ങളിൽ, ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് ഇനിയും ഉയരാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ 16 മാലയിലേക്ക് എത്തുക. അത് പക്ഷെ ക്രമേണ തന്നെ പോവുള്ളൂ. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ദിവസേന ഒരു മാലം ചെയ്യണം എന്നുള്ളതാണ് അഭികാമ്യം. ആദ്യം അത് നമ്മൾ മുടങ്ങാതെ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഇന്നത്തെ നമുക്ക് അധ്യായം എന്താണ്? 7ാമത്തെ അധ്യായം, ജ്ഞാന വിജ്ഞാന യോഗം. ആ ജ്ഞാന വിജ്ഞാന യോഗം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഞാൻ പറഞ്ഞു ആദ്യത്തെ ദിവസം ഭഗവത്ഗീത 3ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതായത് കർമ്മയോഗ, ജ്ഞാനയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ. അപ്പൊ ആദ്യത്തെ നമുക്ക് 6 അധ്യായങ്ങളും നമ്മൾ കർമ്മയോഗം എന്താന്ന് മനസ്സിലാക്കി. ഇന്ന് തൊട്ട് 7 ദിവസം വരെ നമുക്ക് നോക്കാൻ പോകുന്നത് എന്താണ്? ഭക്തിയോഗമാണ്. അപ്പൊ ഇവിടുന്ന് അധ്യായം 7 തൊട്ട് 12 വരെയുള്ളത് ഭക്തിയോഗ. അപ്പൊ ഇത് ആദ്യത്തെ അധ്യായമാണ് ജ്ഞാന വിജ്ഞാന യോഗ, ഭക്തിയോഗത്തിലെ 7ാം അധ്യായമാണ്. അതിന്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, തത് ശൃണു എന്ന വാക്കിന്റെ അർത്ഥം? 3 വിഷ്ണു രൂപങ്ങൾ ഏതെല്ലാം? ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങുന്നു? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? ശ്ലോകം 7:7 പറഞ്ഞിരിക്കുന്ന ഉപമ എന്താണ്? ഭഗവാനെ ശരണം പ്രാപിക്കാത്തവർ ആരെല്ലാം? ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ ആരെല്ലാം? ദുഃഖത്തിന് ഉദാഹരണം ആരാണ്? ദുഃഖിതൻ ഉദാഹരണം ആരാണ്? ശ്ലോകം 23 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ശ്ലോകം 30 ഭഗവാൻ എന്താണ് പറയുന്നത്? ഇതപ്പൊ നമുക്ക് ലാസ്റ്റ് നോക്കാം എന്താണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 7ാമത്തെ അധ്യായമാണ് ജ്ഞാന വിജ്ഞാന യോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ആദ്യത്തെ ശ്ലോകമാണ്. ശ്രീ ഭഗവാനുവാച മയ്യാസക്ത മനഃ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാജ്ഞാസ്യസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെ എന്ന് പറയാം, കേൾക്കൂ. ഇവിടെ ഭഗവാൻ തത് ശൃണു എന്ന് പറയുന്നു. തത് ശൃണു എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നിൽ നിന്ന് കേൾക്കൂ. ആ വാക്കിന് ഒരുപാട് പ്രസക്തിയുണ്ട്. എന്തുകൊണ്ടാണ് ഭഗവാൻ എന്നിൽ നിന്ന് കേൾക്കൂ എന്ന് പറയുന്നത്? ഭഗവാന്റെ ആ കാര്യങ്ങളാണ്. അത് വേറെ ആൾക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ ആർക്കും മനസ്സിലാക്കാൻ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറഞ്ഞു, എന്നിൽ നിന്ന് കേൾക്കൂ. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ കാര്യങ്ങൾ ഒന്നുകിൽ ഭഗവാനിൽ നിന്ന്, അല്ലെങ്കിൽ ഭഗവാന്റെ ഉത്തമ ഭക്തരിൽ നിന്ന്. ഉത്തമ ഭക്തർക്ക് ആ ഗുണമുണ്ടോ? നമ്മൾ തദ്വിദ്ധി പ്രണിപാതേന എന്ന് 4ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. എന്തുകൊണ്ട്? അവര് ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തികളായിരിക്കും, ഭഗവാനെ സത്യത്തിൽ മനസ്സിലാക്കിയ ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് നമുക്ക് നേടണം. അതുകൊണ്ടാണ് നമ്മൾ ആധ്യാത്മിക ഗുരുവിനെ നമ്മൾ സമീപിക്കണം. എങ്കിലേ നമുക്ക് ആ ജ്ഞാനം പരമ്പരയിലൂടെ നമുക്ക് ശരിക്കും അതേ രീതിയിൽ യഥാരൂപം. അതുകൊണ്ടാണല്ലോ ഭഗവത്ഗീത യഥാരൂപം എന്ന് നമ്മൾ പറയുന്നത്. യഥാരൂപത്തിൽ കിട്ടും ഗുരു പരമ്പരയിൽ വരുമ്പോൾ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക നമുക്കറിയാം. അതിൽ ഒരുപാട് കേടുപാടുകൾ ഉണ്ടാവും. അതിന് എന്താ പറയുക, അവരവരുടെ മാനസിക ഊഹാപോഹങ്ങളിൽ വെച്ച് അവർ എന്തൊക്കെയോ പറഞ്ഞു തരും. അപ്പൊ അത് ഭഗവാന്റെ ആ ഉദ്ദേശം എന്താണ് അവിടെ പൂർത്തീകരിക്കില്ല. അതെല്ലാം വഴി തെറ്റിപ്പോവും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, എന്നിൽ നിന്ന് കേൾക്കും. അതേപോലെ ഭഗവാനിൽ നിന്നോ ഭഗവാന്റെ ഉത്തമ ഭക്തനിൽ നിന്നോ നമുക്ക് ആ ജ്ഞാനം കേൾക്കണം എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, എന്നെ പൂർണ്ണമായും അറിയുന്നത് എങ്ങനെ എന്ന് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? കാരണം ഇത് ഭക്തിയോഗമാണല്ലോ. അപ്പൊ ഭഗവാനെ കുറിച്ച് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഭഗവാൻ സ്വയം പറഞ്ഞു തരാണ് ഇപ്പോൾ ഇവിടെ. നവവിധ ഭക്തി നമുക്കറിയാം. നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പിന്നെ പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇങ്ങനെ 9 സ്റ്റെപ്പ് ഇതുണ്ട്, രീതികളുണ്ട് നമ്മൾ ഭഗവാനെ ധ്യാനിക്കാൻ. പക്ഷെ ആദ്യത്തേത് എന്താണ്? അത് ശ്രവണമാണ്. ശ്രവണം കാരണം എന്താണെന്ന് വെച്ചാല് നമ്മുടെ സെൻസറി ഓർഗൻസിൽ വെച്ച്, നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ വെച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയത് ചെവി തന്നെ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ഭഗവാനെ കുറിച്ച് നമുക്ക് കേൾക്കണം. എങ്കിലേ ഭഗവാനോടുള്ള ഒരു ഇഷ്ടം നമുക്ക് തോന്നുള്ളൂ. അതെന്തായാലും ഇപ്പൊ നമുക്ക് ആരെ കുറിച്ചായാലും, നമുക്കിപ്പോ ഒരു വ്യക്തിയുടെ ഒരു പേര് പറഞ്ഞുകൊണ്ട് മാത്രം നമുക്ക് അവരോട് സ്നേഹം തോന്നില്ല. കാരണം നമുക്ക് അവരെ അറിയില്ല. നമുക്ക് ആരെയാണോ അറിയുന്നത് കൂടുതൽ,
അവരെ കുറിച്ചല്ലേ നമുക്ക് ചിന്തിക്കാനോ അവരെ കുറിച്ചല്ലേ നമുക്ക് ഒരു ഇഷ്ടം തോന്നാൻ കഴിയുള്ളൂ. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ എന്താണ് ആരാണെന്ന് അറിയാണ്ടേ നമ്മൾ വെറുതെ എന്താ പറയാ കാലത്തൊന്നും ഭഗവാനൊന്ന് വിളക്ക് കാണിച്ചു, അതല്ല ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് അവനെ കുറിച്ച് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കണം. ആരാണ് ഭഗവാൻ, എന്താണ് അവൻ ആഗ്രഹിക്കുന്നത്, എന്താണ് അവൻ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കാത്തത്, ഇതൊക്കെ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് അവനോടൊരു ഇഷ്ടം തോന്നുക. അപ്പൊ ഭഗവാനെ കുറിച്ച് നമുക്ക് ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ അത് നമ്മൾ ആരെ സമീപിക്കണം, ആത്മീയ ഗുരുവിനെ. കാരണം അവര് ഗുരു പരമ്പരയിലൂടെ വന്നിട്ടുണ്ടാവും. പ്രത്യേകിച്ചും അവർക്ക് എന്താ തത്വദർശിനഹ എന്ന് പറയും. അവർക്ക് ആ പരമസത്യത്തെ ശരിക്കും മനസ്സിലാക്കിയ വ്യക്തികളായിരിക്കും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത്, നിന്റെ സംശയങ്ങളെല്ലാം നീങ്ങി പരിശീലിക്കുന്നത് കൊണ്ട് എന്താവും, യോഗം പരിശീലിക്കുന്നത് കൊണ്ട് നിന്റെ സംശയങ്ങളെല്ലാം നീങ്ങി നീ പൂർണ്ണമായി എന്നെ അറിയാൻ കഴിയും എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് എന്നിൽ നിന്ന് കേൾക്കൂ. എങ്ങനെയാണ് നമുക്കറിയാം, ഉത്തമ യോഗി എന്ന് പറയുമ്പോൾ ആരാണ്, അത് ഭക്തനാണ്. ഭക്തന്റെ ക്വാളിറ്റീസ് ആണ് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നെ. എന്താണ്, അവന് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കും ഭഗവാനിലെ. അവൻ എന്താണ്, ഭഗവാനിലെ മനസ്സും ബുദ്ധിയും ഉറപ്പിച്ച് ഭഗവാനിൽ തന്നെ ധ്യാനിച്ചുകൊണ്ട് എന്തായിരിക്കും, ദിവ്യ സേവനങ്ങളിൽ ഏർപ്പെടും. അപ്പൊ അതുകൊണ്ട് എന്താണ്, ഉത്തമ യോഗി ആരാണ്, ആ ഭക്തനായിരിക്കും. കാരണം ഭക്തൻ ഈ ക്വാളിറ്റീസ് എല്ലാം, ഈ ഗുണങ്ങളൊക്കെ പറയുന്ന ഗുണങ്ങളൊക്കെ ഭക്തനുണ്ടാവും. അതാണ് പറയുന്നത്. शृण्वतां स्वकथा कृष्णा पुण्यश्रवणकीर्तनः हृदयन्तस्थौ हि अभद्राणि विधुनोति सुहृत्सतां नष्टप्रायेषु अभद्रेषु नित्यं भागवत सेवया भगवती उत्तमश्लोके भक्तिर्भवति नैष्टिकी. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമാണത്രേ, പുണ്യകർമ്മമത്രേ. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായി സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരുന്നു. ഇവിടെ എന്താ പറയുന്നത്, ഇത് ഭാഗവതത്തിലെ ശ്ലോകമാണ്, ശൃണ്വതാം സ്വകഥാ കൃഷ്ണ എന്ന് പറയുന്നത്. ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നതെന്ന് വെച്ചാല്, നമ്മൾ ശൃണ്വതാം സ്വകഥാ കൃഷ്ണ, കൃഷ്ണന്റെ കഥകൾ കേൾക്കുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്താന്ന് വെച്ചാല്, അത് ഞാൻ പറഞ്ഞല്ലോ, ശ്രവണമാണ് ആദ്യത്തെ പടി. ഭക്തിയിലെ ആദ്യത്തെ പടി എന്താണ്, നമ്മൾ ഭഗവാനെ കുറിച്ച് ഇരുന്ന് കേൾക്കണം. അത് പിന്നീട് ബാക്കി കാര്യങ്ങൾ നമ്മൾ സ്വന്തം എന്താ പറയാ പുസ്തകം വായിക്കുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷെ എങ്കിലും ഭഗവാനെ കുറിച്ച് നമ്മൾ അതിന്റെ അറിവുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് നമ്മൾ കേൾക്കണം. കേൾക്കുമ്പോ എന്താണ്, ആ ഭഗവാനോട് ഒരു ഇഷ്ടം തോന്നാണ്. ആ ഇഷ്ടം തോന്നുമ്പോ എന്താണ്, നമ്മുടെ ഹൃദയത്തിൽ, എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ എങ്ങനെയാണ് ഇരിക്കുന്നത്, പരമാത്മാ രൂപത്തിലാണ് എല്ലാവരുടെ ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ ആ ഭഗവാൻ ഹൃദയത്തിൽ ഇരിക്കുമ്പോ എന്താവൻ ചെയ്യുന്നത്, നമ്മൾ ഈ കഥ കേൾക്കുന്നത് അവന് മനസ്സിലാവാണ്. ദിവസവും നമ്മൾ ആ ആസക്തിയിൽ ഭഗവാന്റെ കഥകളെ എന്താ പറയുക ശ്രവണം ചെയ്യുക എന്ന് മനസ്സിലാവുമ്പോൾ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്, അവിടെ ഒരു സുഹൃത്താണ് അവൻ. നമുക്ക് 5:29 ശ്ലോകത്തിൽ മനസ്സിലായി. കാരണം 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു ശാന്തി മന്ത്രം എന്താണ്, ഭഗവത്ഗീതയുടെ ഭോക്താറാം യജ്ഞ തപസാം സർവലോക മഹേശ്വര സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി വൃച്ചതി. ഭഗവാൻ പറയാണ്, അപ്പൊ എന്താണ് പറഞ്ഞത്, ആർക്കാണ് ശാന്തി കിട്ടുക, ആർക്കാണോ എന്നെ മനസ്സിലാവുന്നത്, സർവ്വ രോഗങ്ങളുടെയും ദേവന്മാരുടെയും എല്ലാ യജ്ഞങ്ങളുടെയും അധിപനും ഞാനാണ്, എല്ലാം ഞാനാണ്, ഭോക്താവ് ഞാനാണ്. അങ്ങനെ ആർക്കാണോ മനസ്സിലാവുന്നത്, അതേപോലെ എല്ലാ ജീവജാലങ്ങളും, നമ്മൾ പറഞ്ഞു 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്, എല്ലാ ജീവജാലങ്ങളുടെയും ആരാണ് ഭഗവാൻ, സുഹൃത്താണ്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു, എന്താ പറയാ, നമ്മുടെ ഹൃദയത്തില് ആത്മാവും ഉണ്ട്, അതിന്റെ കൂടെ തന്നെ പരമാത്മാവും ഉണ്ട്. ആത്മാവ് എന്ന് പറഞ്ഞാൽ ജീവാത്മാവ്, അപ്പൊ ജീവാത്മാവിന്റെ കൂടെ പരമാത്മാവുണ്ട്. അപ്പൊ അദ്ദേഹം എന്താ ചെയ്യുന്നത്, ഭഗവാൻ എന്താ ചെയ്യുന്നത്, സുഹൃത്തിനെ പോലെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ കേൾക്കാൻ ഒരുപാട് ഉത്സുകരാണെങ്കിൽ ഭഗവാൻ എന്താ ചെയ്യുക, നമ്മുടെ ഹൃദയന്തസ്തോഹി അഭദ്രാണി, നമ്മുടെ ആ ഹൃദയത്തിൽ ഒരുപാട് എന്താ പറയുക ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവും, നമുക്ക് ഒരുപാട് പേടി ഭയം എല്ലാം ഉണ്ടാവും. അതെല്ലാം ഭഗവാൻ ഇല്ലാണ്ടാക്കിയിട്ട് നമ്മളെ അവൻ പവിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളിൽ നിന്ന് അവൻ പണിയെടുക്കും, പവിത്രീകരിക്കുകയാണ് അവൻ ചെയ്യുന്നത്. അങ്ങനെ പവിത്രീകരിക്കുമ്പോൾ നമുക്ക് എന്താണ്, ഭഗവാനോടുള്ള ഇഷ്ടം വീണ്ടും കൂടി. പിന്നെ എന്താ പറയുന്നത്, തന്നിൽ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. കാരണം നമ്മൾ എന്താന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, ഭഗവാന്റെ അംശമാണ് നമ്മൾ. ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മൾ ഉത്കൃഷ്ട ശക്തിയിൽ നമ്മൾ പെടും. അപ്പൊ ഉത്കൃഷ്ട ശക്തി തന്നെയാണ് നമ്മൾ. പക്ഷെ ഭൂമിയിൽ വന്ന് ഈ ഭൗതിക ഗുണങ്ങളിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചമായിട്ടുള്ള ഒരു സമ്പർക്കം വരുമ്പോൾ നമുക്ക് എന്താ, നമ്മൾ മലിനമായി പോവാണ്. നമ്മൾ മലിനമായിട്ട് നമുക്ക് എന്താ സംഭവിക്കാന്ന് വെച്ചാൽ നമ്മൾ മറന്നു പോവാണ്. നമ്മൾ ആരാണ്, നമുക്കും ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താ, എല്ലാം നമ്മൾ മറന്നു പോവാണ്. നമ്മൾ മറന്നു പോയിട്ട് നമ്മൾ വിചാരിക്കും ഈ ഭൗതിക പ്രപഞ്ചമൊക്കെ എനിക്ക് സുഖിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്, ഭഗവാൻ എനിക്ക് ആസ്വദിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ് എന്നും വിചാരിച്ച് തെറ്റിദ്ധരിച്ച് നമ്മൾ എന്താ വെറും നമ്മൾ ഭോഗ ആസക്തിയിലൂടെ മാത്രം ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറും. അപ്പൊ നമ്മൾ ശരിക്കുള്ള ബന്ധം മറന്നുപോകും. അതുകൊണ്ട് എന്താ ഇവിടെ പറയുന്നത്,
നമ്മൾ നിത്യവും ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ ആ ജ്ഞാനം നമ്മുടെ ഉള്ളിലുണ്ട്, എല്ലാവരുടെ ഉള്ളിലും ഉറങ്ങിക്കിടക്കുകയാണ്. നമ്മൾ പറഞ്ഞ നേരത്തെ തന്നെ 3 രീതിയിലാണ് കാമം നമ്മളെ എല്ലാവരെയും ജീവജാലങ്ങളെ ആവരിക്കുക. എങ്ങനെ മൂടും. കാമം എന്താണ്? നമ്മുടെ മനസ്സിന്റെ ഉള്ളിലെ ആ ജ്ഞാനം എന്ന ആ സംഭവത്തെ അത് മൂടി വെക്കുകയാണ്. എങ്ങനെ മൂടി വെക്കും? നമ്മൾ പറഞ്ഞു എന്താ പുക തീനെ എന്ന പോലെ നമ്മൾ പറഞ്ഞു, പുക തീനെ എന്ന പോലെ, പിന്നെ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ, പിന്നെ പൊടി കണ്ണാടി എന്ന പോലെ, നമ്മൾ 3 തരത്തിലുള്ള കമ്പാരിഷൻ കൊടുത്തു. അപ്പൊ മനുഷ്യന്മാരെ എന്താണ്, അത് എങ്ങനെയാണ് മൂടി വെക്കുന്നത്? അത് പുക തീനെ എന്ന പോലെ വളരെ എളുപ്പമാണ്. ബാക്കിയുള്ള അപേക്ഷിച്ച് നോക്കുമ്പോൾ പക്ഷി മൃഗാദികളെ വൃക്ഷങ്ങളെയൊക്കെ നോക്കുമ്പോൾ മനുഷ്യന്മാർക്ക് അത് വളരെ എളുപ്പമാണ്. അതെന്താ, ഒരു ചെറിയൊരു പ്രയത്നം എന്താണ്, നമ്മൾ ഊതി കൊടുക്കുമ്പോ പുക മാറി തീ കത്തുന്ന പോലെ നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊരു സജ്ജന സംസർഗം കിട്ടുമ്പോൾ എന്താണ്, ആ പുകയൊക്കെ മാറി ആ തീ ആളിക്കത്തും. അതേപോലെ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ ഉള്ളിലുള്ള അതീന്ദ്രിയ ജ്ഞാനം അത് ഉണരും. അത് ഉണർന്ന് എന്താണ് അത് വളരുന്നത് നമുക്ക് തന്നെ അനുഭവിച്ചറിയാം. കാരണം അതൊക്കെ എങ്ങനെ സംഭവിക്കുന്നത്? ഉള്ളിൽ ഒരാളുണ്ട്. ആരാണ്? ജീവാത്മാവിന്റെ കൂടെ പരമാത്മാവുണ്ട്. അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. കാരണം പറഞ്ഞില്ലേ, ഞാൻ സുഹൃത്താണ്, എല്ലാവരുടെയും അഭ്യുദയ കാംക്ഷിയാണ്. അപ്പൊ എല്ലാവരുടെയും സുഹൃത്തായിട്ട് ഞാൻ അവരെ പവിത്രീകരിക്കുകയാണ്. അങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ശ്രവണം വളരെ അധികം ഇമ്പോർട്ടന്റ് ആണ്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ്യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേതി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടുന്നതിന് ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു, ഇപ്പൊ നമുക്ക് ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? മാരത്തോണിൽ എത്ര ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. പക്ഷെ ഈ ആയിരക്കണക്കിന് ആൾക്കാരെല്ലാം വിജയിക്കുമോ? ഇല്ല. അവിടെ എവിടെ ഒരു പേരല്ലേ, 1-2 പേര് ഇങ്ങനെ അവസാനം വരെ അവർ പോവുകയുള്ളൂ. ബാക്കിയെല്ലാം പകുതി വെച്ച് അവസാനിപ്പിക്കുക. അങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ ചിലപ്പോൾ ഭക്തി സേവനങ്ങളൊക്കെ തുടങ്ങിയെന്ന് വരും. പക്ഷെ എന്താന്ന് വെച്ചാൽ നമുക്ക് പൂർണ്ണ ജ്ഞാനം വേണം. ഞാൻ പറഞ്ഞില്ലേ, ആ വിശ്വാസം ഇല്ലെങ്കിൽ എന്താണ്, നമ്മൾ കുറച്ചു കാലം ചെയ്യും, നമ്മളിപ്പോ കുറച്ച് കേട്ടിട്ടുണ്ടാവും ഭഗവത്ഗീത, കുറച്ച് ഭാഗവതം കേട്ടിട്ടുണ്ടാവും, നമുക്ക് ഭയങ്കരമായിട്ട് അപ്പോ തോന്നും ചെയ്യണം എന്ന്. പിന്നെ എന്ത് ചെയ്യും? ഉറച്ച മനസ്സുണ്ടാവില്ല, ഉറച്ച വിശ്വാസവും ഉണ്ടാവില്ല ഭഗവാനില്. അപ്പൊ എന്ത് പറ്റും? അപ്പൊ നമ്മൾ പകുതി കിട്ടുപോകും. അതേപോലെ തന്നെയാ ഇവിടെ പറയുന്നത്. ഇതിലിപ്പോ 1000 പേര് വരുന്നുണ്ട് മാരത്തോണിൽ, പക്ഷെ എല്ലാവരും ജയിക്കില്ല. അതേപോലെ നമ്മൾ എല്ലാവരും ഭക്തിയിലേക്ക് വരും, എല്ലാവരും ഭഗവത്ഗീത കേൾക്കും, ഭാഗവതം കേൾക്കും. പക്ഷെ എന്താ, പകുതി കിട്ട് അവസാനിപ്പിക്കില്ല. പകുതി കിട്ട് നമ്മൾ പോകും. നമുക്കത് ഇൻട്രസ്റ്റ് വരുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് ആ വിശ്വാസം വരുന്നില്ല. നമുക്ക് ഉറച്ച വിശ്വാസമില്ല, ഭഗവാനിലെ വിശ്വാസമില്ല. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ആക്കണം. വെറും കേട്ടത് കൊണ്ട് ആർക്കും ഭക്തിയിൽ നിൽക്കാൻ കഴിയില്ല. കേട്ട ജ്ഞാനത്തിനെ നമ്മളത് വിജ്ഞാനമായി മാറ്റണം, അതായത് പ്രായോഗികമാക്കണം. അപ്പോഴേ നമുക്ക് ഭക്തിയിൽ നിലനിൽക്കാൻ പറ്റുള്ളൂ, ആ രുചി തോന്നുള്ളൂ. അല്ലെങ്കിൽ ഭക്തി നമുക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെയാണ് ഭക്തി. അപ്പൊ അതാണ് ഭഗവാൻ പറയണേ, 1000 പേര് മനുഷ്യന്മാരിൽ കുറച്ചു പേരെ അതിനെ പ്രയത്നിക്കുകയുള്ളൂ. കുറച്ചു പേര് പ്രയത്നിച്ചിട്ട് അതിൽ പരിപൂർണത എല്ലാവർക്കും ഒന്നും കിട്ടില്ല. അത് ഭഗവാൻ അതാ പറഞ്ഞത്. ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതും ഇല്ല. വളരെ കുറവാണ് ആൾക്കാർ ഭഗവാനിൽ മനസ്സിലാക്കിക്കൊണ്ട് ആ പരിപൂർണതയിലേക്ക് എത്തുകയുള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും തെറ്റിദ്ധരിക്കുകയാണ്, ഞാൻ വന്നിട്ടുള്ളത് ഇവിടെ എൻജോയ് ചെയ്യാനാണ്, എന്റെ ജോലി അതാണ്. കാരണം ഈ ഭൗതിക പ്രപഞ്ചം എനിക്കുള്ളതാ, എനിക്ക് ഒരു ജന്മമേ ഉള്ളൂ. അങ്ങനെയൊക്കെ തെറ്റിദ്ധാരണകളുണ്ട്. ഒരു ജന്മമല്ല, നമുക്ക് പല പല ജന്മങ്ങളുണ്ട്. നമ്മൾ വീണ്ടും മരിച്ചു കഴിഞ്ഞാലും വീണ്ടും ജന്മങ്ങൾ എടുക്കും, നമ്മുടെ ഇപ്പോഴത്തെ കർമ്മം അനുസരിച്ച്. അപ്പൊ ഇപ്പൊ കിട്ടിയിട്ടുള്ള ജന്മമാണെങ്കിലോ പഴയ ജന്മത്തിന്റെ കർമ്മം അനുസാരമാണ്. അത് ആർക്കും മനസ്സിലാവുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടെ മറന്നുപോയിരിക്കുകയാണ്. നമ്മുടെ എന്താ പറയാ, മൂല സ്വരൂപത്തെ നമ്മൾ മറന്നിട്ട് ജീവിക്കുകയാണ് ഇവിടെ. അതാണ് സംഭവം. പിന്നെ ഭഗവാൻ ഇപ്പൊ പറയാണ്, എന്നെ അറിയുന്നില്ല, അവര് എന്നെ തികച്ചും മനസ്സിലാക്കുന്നില്ല. കാരണം എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു ഭഗവാൻ എന്ന് വെച്ചാൽ, ഭഗവാന്റെ കാരുണ്യം കൂടി നമുക്ക് ആവശ്യമാണ്. ഇപ്പൊ ഭഗവാന്റെ കാരുണ്യം വേണം, ഭഗവാന്റെ നമുക്കൊരു എന്താ പറയാ അനുഗ്രഹം ഉണ്ടായിരിക്കണം, എങ്കിലേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ നമ്മൾ എന്താ പറയാ, നമുക്ക് യുദ്ധത്തില് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നമുക്ക് അർജുനനും ഉണ്ട്, ദുര്യോധനും ഉണ്ട്. പക്ഷെ അർജുനന് നല്ല ബോധമുണ്ട്. അർജുനൻ ഉറ്റ മിത്രവും ശിഷ്യനും ഭക്തനും ആയിരുന്നു. അതുകൊണ്ട് അർജുനന് മനസ്സിലാവുന്നുണ്ട് ഭഗവാൻ ആരാന്ന്. പക്ഷെ ദുര്യോധന ഉണ്ട് അവിടെ. ദുര്യോധനൻ എന്തെങ്കിലും ബോധമുണ്ടോ? ഭഗവാൻ ആരാന്ന് എന്തെങ്കിലും ഒരു ബോധമുണ്ടോ? എത്ര പേര് ശിശുപാലനുണ്ട്, എങ്ങനെ കുറെ പേര് നമുക്കറിയാം. അവർക്ക് ആർക്കും ഭഗവാനെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാര്യം എന്താണ്? അത് ഭഗവാന്റെ കാരുണ്യം വേണം, ഭഗവാന്റെ അനുഗ്രഹം വേണം. നമ്മൾ വിചാരിക്കും ഭക്തി എളുപ്പമാണ്. എളുപ്പമാണെങ്കിൽ തന്നെ ഭഗവാന്റെ അനുഗ്രഹം കൂടി നമുക്ക് ഉണ്ടായിരിക്കണം, കാരുണ്യം കൂടി ലഭിച്ചിരിക്കണം, എങ്കിലേ നമുക്ക് ഭക്തി ലഭിക്കുള്ളൂ.
ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപുമാനും ആയ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തിനെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമാണെന്ന് അവർ ഉദ്ഘോഷിക്കുന്നു. ഇത് എന്താ പറയാ, ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിനു വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു. ഇവിടെ ഭഗവാൻ, ഇത് ബ്രഹ്മസംഹിതയിലെ ഒരു ശ്ലോകമാണ്, ഈശ്വര പരമകൃഷ്ണ. അപ്പൊ ഇവിടെ ഭഗവാൻ ആരാണ്? ഭഗവാൻ പരം പുരുഷനായ ഭഗവാനാണ്. സർവ്വ കാരണങ്ങൾക്കും അവൻ കാരണഭൂതനും ആദിമവുമായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. അപ്പൊ ഭഗവാൻ ഒരുപാട് പേരുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞു, ശിക്ഷാഷ്ടകത്തിൽ ചൈതന്യ മഹാപ്രഭു പറയും ഭഗവാന് ഗോവിന്ദ, കൃഷ്ണ, വാസുദേവ, ഇങ്ങനെ പല പല പേരുകളുണ്ട്. പക്ഷെ എല്ലാ പേരിലും ഭഗവാന്റെ തുല്യമായ ശക്തി തന്നെയുള്ളത്. അപ്പൊ ഭഗവാന്റെ പേരുകൾ മാത്രം പലതും ഉണ്ട്. പക്ഷെ ആരാണ് ഭഗവാൻ? ഭഗവാൻ ആദിപുമാനും കാരണങ്ങൾക്കും കാരണഭൂതനുമാണ് ആ ഭഗവാൻ. അങ്ങനെ എത്ര പേർക്ക് മനസ്സിലാക്കാൻ കഴിയും? വളരെ അപൂർവം, വളരെ കുറവ് പേർക്കേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പിന്നെ ഇവിടെ ഭഗവാൻ പറയുന്നു, ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം ഭക്തി വേണം, വിശ്വാസം വേണം. ഭക്തി വരണമെങ്കിൽ എങ്ങനെ? വിശ്വാസം ഉണ്ടായിരിക്കണം. പക്ഷെ ഇവിടെ എല്ലാരും പറയും ഭക്തി സേവനം, എന്താ ഭക്തി വളരെ എളുപ്പമല്ലേ എന്ന് എല്ലാവർക്കും തോന്നുമായിരിക്കും. വേറെ പണിയൊന്നുമില്ല, ഭക്തി ചെയ്യാൻ വളരെ എളുപ്പമല്ലേ എന്ന്. പക്ഷെ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് എല്ലാവരും ആ എളുപ്പപ്പണി ഏറ്റെടുക്കുന്നില്ല? എല്ലാവരും എന്തിനാണ് ഈ വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നത്? ഇപ്പൊ നമ്മൾ പറയില്ലേ, ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭക്തി യോഗ ഉണ്ട്, കർമ്മയോഗ ഉണ്ട്, ജ്ഞാനയോഗ ഉണ്ട്, ധ്യാനയോഗ ഉണ്ട്. ഇപ്പൊ ധ്യാനയോഗം ഇന്നലെ കണ്ടു നമ്മൾ. എത്ര ബുദ്ധിമുട്ടാണ്, യമ നിയമ ആസന അങ്ങനെ പോണം നമ്മൾ. ആ രീതിയിൽ 8ാമത്തെ സ്റ്റെപ്പ് അവിടേക്ക് വരെ നമ്മൾ എത്തണം. എങ്കിലേ നമ്മൾ പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ. പക്ഷെ എന്തുമാത്രം ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇന്നലെ ഒരു ഉദാഹരണം പറഞ്ഞു, എന്താണ്? ലിഫ്റ്റും പിന്നെ സ്റ്റെയർ കേസും. സ്റ്റെയർ കേസിൽ പോകുമ്പോൾ നമ്മൾ അവിടെ എത്തും, ലക്ഷ്യത്തിലേക്ക് എത്തും. പക്ഷെ എത്ര സമയം എടുക്കും? സമയം ഒരുപാട് എടുക്കും, നമുക്ക് ഒരുപാട് സ്ട്രെയിൻ ഉണ്ട്, പരിശ്രമമുണ്ട് അവിടെ. നേരം മറിച്ച് നമ്മൾ ലിഫ്റ്റിൽ പോവുകയാണെങ്കിൽ ഒരൊറ്റ ബട്ടൺ ഞെക്കി കഴിയുമ്പോൾ നമ്മൾ അവിടെ എത്തും. അപ്പൊ എത്ര എളുപ്പമാണ്. അതാണ് ഭക്തിയോഗം എളുപ്പമാണ്. പക്ഷെ എങ്കിലും ആൾക്കാർ എന്താണ് ചെയ്യുന്നത്? ഇത്രയും നിഷ്പ്രയാസമാണ് ആണെങ്കിലും അവർ എന്തിനാണ് വിഷമമുള്ള വഴിക്ക് പോകുന്നത്? ഭഗവാൻ അതാ ചോദിക്കുന്നത്. ഇത് എല്ലാം എളുപ്പമുണ്ട് എങ്കിലും അവരത് വേണ്ട, അവർക്ക് ദുഷ്കരമായിട്ടുള്ള ആ വഴിക്ക് പോകും. നമുക്കത് 8ാമത്തെ അധ്യായത്തിൽ മനസ്സിലാവും എന്താണ് ഭഗവാൻ അതിന് പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. 4ാമത്തെ ശ്ലോകം. ഭൂമിരാപോ നലോ വായു ഖമ്മനോ ബുദ്ധിരേവ ച അഹങ്കാര ഇതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടധ. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ് ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമുക്കിപ്പോ ആദ്യത്തെ അധ്യായം തൊട്ട് നമ്മൾ പഠിക്കുകയാണ് എന്താണ് ജീവാത്മാവ്, പരമാത്മാവ് എന്നൊക്കെ. അപ്പൊ ജീവാത്മാവ് ആരാണ്? ജീവാത്മാവ് ഞാൻ പറഞ്ഞു, ജീവാത്മാവിന് മരണം സംഭവിക്കുന്നില്ല, അവിനാശിയാണ്. നമ്മുടെ ഈ ശരീരം നശിച്ചു പോകും. കാരണം നമ്മുടെ ശരീരത്തിൽ പല പല മാറ്റങ്ങൾ വരും. നമ്മൾ ജന്മ, മൃത്യു, ജര, വ്യാധി, അല്ലെങ്കിൽ നമ്മൾ എന്താ ജനിക്കുന്നു, യൗവനം, ബാല്യം, ഇങ്ങനെയുള്ള പല പല സ്റ്റേജിലും വന്ന് വാർദ്ധക്യത്തിൽ എത്തി നമ്മുടെ ശരീരം ഇല്ലാണ്ടാവും. നമ്മുടെ ശരീരം ഇല്ലാണ്ടാവുമ്പോൾ നമ്മുടെ ആ ഭൗതികമായിട്ടുള്ള ആ തിരിച്ചറിയലെല്ലാം അതോടെ നഷ്ടപ്പെടും. പക്ഷേ നഷ്ടപ്പെടാത്ത അവിനാശിയായിട്ടുള്ള ഒരു സംഭവമാണ് അത് ആത്മാവ്, അതായത് ജീവാത്മാവ്. അപ്പൊ ഈ ജീവാത്മാവ് എന്താണ്? ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കണം. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത് അറിയോ? എന്റെ ഭൗതിക പ്രപഞ്ചം, ഭഗവാൻ പറയുന്നു എന്റെ ഭൗതിക പ്രപഞ്ചത്തിൽ 8 കാര്യങ്ങളുണ്ട്. എന്താണ് 8 കാര്യങ്ങള്? 5 പഞ്ചമഹാഭൂതങ്ങൾ. നമ്മളത് പഠിച്ചു. എന്താണ് ഭൗതിക പ്രപഞ്ചത്തിൽ? എന്താണ്? 5 മഹാഭൂതങ്ങളുണ്ട്. അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇത് 3ഉം ഇത് 5ഉം എന്താണ്? അത് ഗ്രോസ് എലിമെന്റ്സ് എന്ന് നമ്മൾ, അതായത് നമ്മൾ സ്ഥൂല ശരീരം, ഇപ്പൊ നമ്മുടെ ഇപ്പൊ ബോഡി ഇരിക്കുന്നുണ്ട്, ഇപ്പൊ നമ്മുടെ ഈ ശരീരം ഉണ്ട്. ഈ ശരീരം ഇതെങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത് എന്ന് വെച്ചാൽ പഞ്ചമഹാഭൂതങ്ങളാൽ. അതുകൊണ്ടാണ് നമ്മൾ മരിക്കുമ്പോൾ, അതായത് ജീവാത്മാവ് ഇതിന്റെ ശരീരം വിട്ടു പോകുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ ഈ ശരീരം ചീഞ്ഞു പോകും, നമ്മുടെ ഡീക്കേ ആയി പോകും. നമുക്കൊന്നും എടുത്തു വെക്കാൻ പറ്റില്ല ഈ ശരീരത്തെ കുറെ കാലം, കാരണം അത് ഡീക്കേ ആയി പോകും. കാരണം അത് ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. പിന്നെ ഭഗവാൻ ഈ 3 കൂടി കാര്യം പറയണ്ടേ, അതായത് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇതിനെ നമ്മൾ സൂക്ഷ്മ ശരീരം എന്ന് പറയും. അപ്പൊ എന്താണ്? സ്ഥൂല ശരീരവും 5 കാര്യങ്ങളാണ്. സൂക്ഷ്മ ശരീരം വന്നിട്ട് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അപ്പൊ നമുക്ക് മനസ്സിലാക്കണം, ഒരു ജീവാത്മാവ് അല്ലെങ്കിൽ ജീവസത്ത എന്ന് പറയുമ്പോൾ എന്താണ്? ജീവസത്ത എന്ന് പറയുമ്പോൾ അതിൽ സ്ഥൂല ശരീരവുമുണ്ട്, സൂക്ഷ്മ ശരീരവുമുണ്ട്. ഇപ്പൊ ഈ മരണത്തോടുകൂടി ഈ നമ്മൾ കാണുന്ന സ്ഥൂലമായിട്ടുള്ള ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. ആ സൂക്ഷ്മ ശരീരം നശിക്കുന്നില്ല. കാരണം എന്താന്ന് വെച്ചാല് ജീവാത്മാവ് ആ ശരീരം വിട്ടു പുറത്തു പോകുമ്പോൾ സൂക്ഷ്മ ശരീരത്തിന്റെ കൂടെയാണ് അത് പോകുന്നത്. അതായത് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 3 കാര്യങ്ങളാണ് സൂക്ഷ്മ ശരീരം. അതോടുകൂടിയാണ് ജീവാത്മാവ് പുറത്തു പോവുക. എന്നിട്ട് അത് വേറെ ഒരു ശരീരം സ്വീകരിക്കും. അങ്ങനെയാണ് നമ്മുടെ കർമ്മവാസന എന്ന് പറഞ്ഞാൽ, ഈ ജന്മത്തിൽ ഞാൻ എന്താണോ ചെയ്തിട്ടുള്ളത്, ഞാൻ എന്തൊക്കെയാണോ ചിന്തിച്ചത്, അതൊക്കെ ആ കർമ്മവാസന എന്ന് പറയുന്നത്
അടുത്ത ജന്മത്തിലേക്ക് ക്യാരി ഫോർവേഡ് ആവും, മുന്നോട്ട് പോകും. അതാണ് ഇപ്പൊ മനസ്സിലായില്ലേ? ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ അതിനൊരു സൂക്ഷ്മ ശരീരമുണ്ട്, അതിനൊരു സ്ഥൂല ശരീരവും ഉണ്ട്. ആ സൂക്ഷ്മ ശരീരം മൂന്നാണ്: മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാൽ ഈ പഞ്ചമഹാഭൂതങ്ങൾ. അപ്പൊ ഇതാണ് ജീവസത്ത. അതായത് ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ഈ 8 കാര്യങ്ങൾ ഉണ്ടാവും അതിൽ. മനസ്സിലായില്ലേ? അങ്ങനെയാണ്. പിന്നെ നമ്മൾ ഇതിലിപ്പോ നമ്മൾ കാണുന്നുണ്ട് പഞ്ചമഹാഭൂതങ്ങൾ നമ്മൾ പറഞ്ഞു. ഈ പഞ്ചമഹാഭൂതങ്ങൾ, അതായത് ഭൗതിക പ്രകൃതി, ഇതെല്ലാം കൂടിയിട്ടാണ് ഭൗതിക പ്രകൃതി. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഈ 8 ഈ 8 സംഭവങ്ങളുണ്ട് അതിലേന്ന്. പക്ഷെ ഈ ഭിന്ന പ്രകൃതി, അതായത് ഈ ഭൗതിക പ്രകൃതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? നമുക്ക് എല്ലാവർക്കും ഒന്നറിയാം, എന്താണ് വിഷ്ണു. വിഷ്ണു എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് വിചാരിച്ചിട്ടുള്ളത്? നമ്മൾ വിചാരിക്കും വിഷ്ണു ഒന്നാണ്, ഒരേ ഒരു വിഷ്ണു ഉള്ളൂ എന്ന്. അല്ല, വിഷ്ണു 3 വിഷ്ണു 3 തരത്തിലാണ്, 3 വിഷ്ണുകളുണ്ട്. അതെന്താന്ന് പറയുന്നത്? നമ്മള് ഭഗവാന്റെ എന്താണ് വിസ്തരണമാണ്, രൂപവിസ്തരണമാണ്. ഭഗവാന്റെ എന്താ പരമ ദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപവിസ്തരണങ്ങളാണ് ഈ 3 വിഷ്ണു രൂപങ്ങൾ. 3 വിഷ്ണു രൂപങ്ങളുണ്ട്. നമുക്ക് 9ാമത്തെ അധ്യായത്തിൽ കൂടുതൽ പഠിക്കാം. പക്ഷെ ഇപ്പൊ ഞാൻ പ്ലെയിൻ ആയിട്ട് പറഞ്ഞു തരാം. 3 വിഷ്ണുകൾ ഏതാണെന്ന് വെച്ചാല്, ഫസ്റ്റ് വിഷ്ണു വന്നിട്ട് കാരണോദക ശായി വിഷ്ണു എന്ന് പറയും. കാരണ ഉദക ശായി വിഷ്ണു. കാരണോദക സായി വിഷ്ണു പറഞ്ഞ ഭഗവാന്റെ പുരുഷ അവതാരങ്ങളാണ് ഈ 3 ഞാൻ പറയുന്നത്. ഫസ്റ്റ് വന്നിട്ട് കാരണോദകശായി വിഷ്ണു, രണ്ടാമത്തെ വന്നിട്ട് ഗർഭോദകശായി വിഷ്ണു, മൂന്നാമത്തെ വന്നിട്ട് ക്ഷീരോദകശായി വിഷ്ണു. ഈ 3 ഇപ്പൊ ഉള്ളത്. അപ്പോ ഫസ്റ്റ് വിഷ്ണു എന്താണ് നമ്മൾ പറഞ്ഞത്? ഇതൊക്കെ ഭഗവാന്റെ രൂപവിസ്തരണങ്ങളാണ്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ. അപ്പൊ കാരണോദക സായി വിഷ്ണു എന്ന് പറഞ്ഞാൽ കാരണ ഉദകത്തിൽ, അതായത് കാരണ സമുദ്രത്തിൽ കിടക്കുന്നവനാണ്. രണ്ടാമത്തെ വിഷ്ണു ഗർഭോദക എന്ന സമുദ്രത്തിൽ കിടക്കുന്നവനാണ്. മൂന്നാമത്തെ വിഷ്ണു വന്ന് ക്ഷീരോദക, അതായത് ക്ഷീരം എന്ന് പറഞ്ഞാൽ പാലിന്റെ, അതപ്പോ പാലിന്റെ ക്ഷീര സമുദ്രത്തിൽ കിടക്കുന്നവനാണ് മൂന്നാമത്തെ വിഷ്ണു. അപ്പൊ ഈ 3 വിഷ്ണുക്കൾക്ക് ഓരോ സമുദ്രങ്ങളുണ്ട്: കാരണ സമുദ്രം, ഗർഭോദക സമുദ്രം, ക്ഷീരസമുദ്രം. അപ്പൊ ആദ്യത്തെ വിഷ്ണു കാരണോദക വിഷ്ണു എന്ന് നമ്മൾ പറഞ്ഞു. കാരണോദക വിഷ്ണു എന്ന് പറഞ്ഞാൽ ഈ 3 എന്താണ് നമ്മൾ പറയാം? പുരുഷ അവതാരങ്ങളാണ്. ഈ 3 എന്താണ്? പുരുഷ അവതാരങ്ങൾ, ഭഗവാന്റെ പുരുഷ അവതാരങ്ങൾ. ഭഗവാൻ നമുക്കറിയാം ഒരുപാട് അവതാരങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. പക്ഷെ ഇത് 3 അവതാരങ്ങൾ എന്താണ് പറയുന്നത്? നമ്മള് പുരുഷ അവതാരങ്ങൾ. അപ്പൊ ആദ്യത്തെ എന്താണ്? ആ പേരിൽ തന്നെ ഉണ്ട് കാരണ ഉദക ശായി വിഷ്ണു. കാരണോദക ശായി വിഷ്ണു എന്ന് പറയുമ്പോൾ എല്ലാത്തിനും കാരണമാവുന്നതാണ് ഈ ഭൗതിക പ്രപഞ്ചം. നമ്മൾ പറഞ്ഞില്ലേ? അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭൂഗോളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബ്രഹ്മാണ്ടം എന്നാ പറയാ. ബ്രഹ്മാണ്ടം, അണ്ട എന്ന് പറഞ്ഞ ഒരു മുട്ടയുടെ ഷേപ്പിലാണ്. അപ്പൊ ബ്രഹ്മാണ്ടം സൃഷ്ടിച്ചതാരാണ്? ഈ കാരണോദക സായി വിഷ്ണു. ഈ കാരണോദക സായി വിഷ്ണുവിന്റെ പണി എന്താണ്? വെറും ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുക എന്ന് മാത്രം. അപ്പൊ ഇങ്ങനെ ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. അപ്പൊ രണ്ടാമത്തെ വിഷ്ണുവിന്റെ പണി എന്താണ്? വെറും ബ്രഹ്മാണ്ടം സൃഷ്ടിച്ചു കഴിഞ്ഞു, കാരണോദക സായിയുടെ വിഷ്ണുവിന്റെ പണി കഴിഞ്ഞു. അപ്പൊ രണ്ടാമത്തെ ഗർഭോദക സായി വിഷ്ണു എന്താ ചെയ്യുന്നത്? ഓരോ എന്താ പറയാ, ഈ കാരണോദക സായി വിഷ്ണു സൃഷ്ടിച്ച ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിലേക്ക് കയറാണ്. ആ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിട്ട് അവിടെ വൈവിധ്യങ്ങളെ സൃഷ്ടിക്കുകയാണ് ആ ഭഗവാൻ, രണ്ടാമത്തെ വിഷ്ണു. അതായത് ഗർഭോദക സായി വിഷ്ണു ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ എന്താ പറയാ വൈവിധ്യങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ അദ്ദേഹം കിടക്കുകയാണ്. ഗർഭ ഉദക എന്നുള്ള ആ സമുദ്രത്തിന്റെ മുകളിൽ കിടക്കും, അനന്തശേഷന്റെ മുകളിൽ കിടക്കുകയാണ്. ആ കിടക്കുമ്പോ എന്താണ്? ആ ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഒരു താമര, എന്താ പറയാ, താമരത്തണ്ട് വരും. ആ താമരത്തണ്ട് ഇങ്ങനെ മുകളിലേക്ക് പോകും. ആ താമരത്തണ്ടിലാണ് 14 ലോകങ്ങളും ഉള്ളത്. മനസ്സിലായോ? ആ താമരത്തണ്ട് ഇങ്ങനെ മുകളിലേക്ക് പോകുമ്പോ അവിടെ ഒരു എന്താ പറയാ താമരപ്പൂ. ആ താമരപ്പൂവിന്റെ മേലെയാണ് ബ്രഹ്മാവ് ഇരിക്കുന്നത്. ബ്രഹ്മാവിന്റെ ലോകം അവിടെ വരും. ഏറ്റവും ഉപരിലോകമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഏറ്റവും ഉപരിലോകം എന്ന് പറഞ്ഞാൽ 14 ലോകത്തിൽ ഉപരിലോകം അത് ബ്രഹ്മാവിന്റെ സത്യലോകം എന്നും പറയും, ബ്രഹ്മലോക എന്നും പറയും. അതാണ് ബ്രഹ്മാവിന്റെ ലോകം. അപ്പൊ ഇങ്ങനെ രണ്ടാമത്തെ വിഷ്ണു എന്ത് ചെയ്തു? അപ്പോ ആ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ഒരു താമരത്തണ്ട് വന്നു, അവിടെ ബ്രഹ്മാവ് സൃഷ്ടിക്കപ്പെട്ടു. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നത്? മൂന്നാമത്തെ ആരാണ്? ക്ഷീരോദക സായി വിഷ്ണു. ആ വിഷ്ണുവിന്റെ പണി എന്താണ്? ഇപ്പൊ എന്താ പറയാ സൃഷ്ടി സംഭവിക്കുകയാണ്. അത് രണ്ടാമത്തെ സൃഷ്ടി ബ്രഹ്മാവ് സൃഷ്ടിക്കും. ആ ബ്രഹ്മാവ് സൃഷ്ടിയൊക്കെ നടത്താണ് ഈ വിഷ്ണുവിന്റെ ഓർഡറിൽ. അപ്പൊ ഇങ്ങനെ എല്ലാ ജീവജാലങ്ങളെ സൃഷ്ടിക്കപ്പെടുകയാണ്. അപ്പൊ ആ സൃഷ്ടി എല്ലാ ജീവജാലങ്ങളും 84 ലക്ഷം ജീവജാലങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ എന്താ സംഭവിക്കണേ? ഈ മൂന്നാമത്തെ വിഷ്ണു, അതായത് ക്ഷീരസമുദ്രത്തിലുള്ള ക്ഷീരോദക സായി വിഷ്ണു ആണ്. നമ്മൾ പറഞ്ഞില്ലേ, എപ്പോഴും പറയുന്നുണ്ട്, എല്ലാവരുടെയും ഹൃദയത്തില് ആരാണുള്ളത്? പരമാത്മാവ്. ഏത് രൂപത്തില്? ചതുർഭുജ രൂപത്തില്. അപ്പൊ ശംഖ്, ചക്ര, ഗദ, പദ്മ എന്നിങ്ങനെ ചതുർഭുജ രൂപത്തിലാണ് ഈ മൂന്നാമത്തെ വിഷ്ണു ആണ് എല്ലാവരുടെ ഹൃദയത്തിലും ഉള്ളത്. ഇപ്പൊ മനസ്സിലായില്ലേ? ആരാണ് എല്ലാവരുടെ ഹൃദയത്തിലുള്ളത്? ഈ മൂന്നാമത്തെ വിഷ്ണുവാണ്. അപ്പൊ 3 വിഷ്ണു, അതിലായത്
കാരണോദക്സായി വിഷ്ണു, ഗർഭോദക്സായി വിഷ്ണു, ക്ഷീരോദക്സായി വിഷ്ണു. ആദ്യത്തെ വിഷ്ണുവിന്റെ പണി ബ്രഹ്മാണ്ടം സൃഷ്ടിക്കുക, രണ്ടാമത്തെ വിഷ്ണുവിന്റെ പണി ഉള്ളിൽ കയറിയിട്ട് ജീവജാലങ്ങളെ, അതായത് വൈവിധ്യങ്ങളെ സൃഷ്ടിക്കുക, രണ്ടാമത്തെ വിഷ്ണുവിന്റെ പണി. മൂന്നാമത്തെ വിഷ്ണു എന്ത് ചെയ്യും? ആ സൃഷ്ടിച്ച വൈവിധ്യങ്ങളിൽ എല്ലാത്തിന്റെ ഉള്ളിൽ പോവും, ചരാചരങ്ങളിൽ എല്ലാത്തിലും, അത് ചലിക്കുന്നതായാലും ചലിക്കാത്തതായാലും എല്ലാത്തിന്റെ ഉള്ളിലും ഈ മൂന്നാമത്തെ വിഷ്ണു ആണ് പോകുന്നത്. അപ്പൊ മനസ്സിലായില്ലേ, 3 വിഷ്ണുക്കളാണ് ഇത്. അപരേയം ഇതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധാര്യത്തെ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തിയും കൂടി ഉണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ആണത്. അതിപ്പോ ഭഗവാൻ എന്താ പറയുന്നത്? ഇപ്പൊ ഭഗവാൻ പറഞ്ഞു എന്റെ ഭൗതിക പ്രകൃതി, ഭിന്നമായ എന്റെ ഭൗതിക പ്രകൃതി എങ്ങനെയാണ്? 8 കാര്യങ്ങളുണ്ട്. ഭൗതിക പ്രകൃതിയിൽ നമ്മൾ പറഞ്ഞു സ്ഥൂലമായിട്ടുള്ളത് 5 പഞ്ചമഹാഭൂതങ്ങളുണ്ട്, പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അങ്ങനെ 8 ഭിന്ന പ്രകൃതിയുണ്ട്, അതായത് ഭൗതിക പ്രകൃതി. ഇപ്പൊ പറയണേ അത് കൂടാതെ തന്നെ എന്റെ ഉത്കൃഷ്ടമായ ഒരു ശക്തിയുണ്ട്. ഏതാണത്? ജീവാത്മാക്കള്, നമ്മൾ തന്നെ. അതായത് ജീവാത്മാക്കള് ഉത്കൃഷ്ട ശക്തി തന്നെ. നമ്മൾ ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മൾ എന്താണ്? ഉത്കൃഷ്ട ശക്തിയാണ്. പക്ഷെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നു കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ആ ജീവിതത്തിന്റെ മൂലസ്വരൂപം മറന്നുകൊണ്ട് പിന്നെ ഈ ഗുണങ്ങളാൽ, ഭൗതിക ഗുണങ്ങളാൽ, അതായത് നമ്മൾ പറഞ്ഞില്ലേ സത്വ രജസ് തമ, ഈ ഗുണങ്ങളാൽ നമ്മൾ എന്താണ്? മാലിന്യം കൊണ്ടു ആ മാലിന്യം കൊണ്ട് നമ്മൾ എന്താണ്? നമ്മുടെ ഒറിജിനാലിറ്റി, അതായത് നമ്മുടെ മൂലസ്വരൂപം മറന്നു. നമ്മൾ ഭഗവാന്റെ അംശമാണെന്ന് നമ്മൾ മറന്നു പോവുകയാണ്. അങ്ങനെ ഭഗവാൻ പറയാണ് ഇവരാണ് ഈ ഭൗതിക പ്രകൃതിയിൽ കാണുന്ന ആ വിഭവങ്ങളെയൊക്കെ ചൂഷണം ചെയ്യുന്നത്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോ ആരൊക്കെയുണ്ട്? ഫസ്റ്റ് ഭഗവാൻ എന്ത് ക്രിയേറ്റ് ചെയ്തു? ഭഗവാൻ എന്താ പറയാ? ഭൗതിക പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. അതായത് 8 + 3, അതായത് 5 + 3, അതായത് 8. അങ്ങനെയുള്ള കാര്യങ്ങൾ സൃഷ്ടിച്ചു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുന്നത്? ജീവജാലങ്ങളുണ്ട്. ഈ ജീവജാലങ്ങളാണ് ആ ഭൗതിക പ്രകൃതിയെ, വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്നത് എന്ന് ഭഗവാൻ ഇവിടെ പറയണം. മത്തപരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണ ഇവ. പലതരമല്ല, അത് പരതരമാണ്. ഓക്കെ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരു മാല കാണുന്നു, മുത്തുമാല കാണുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ കമ്പാരിസൺ കൊടുക്കുകയാണ്, പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെയെന്ന് വെച്ചാല് എന്നേക്കാൾ ശ്രേഷ്ഠമായത് ഒന്നുമില്ല, ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായ സത്യമില്ല എന്ന് നമുക്ക് ഈ ഭഗവത്ഗീത, ഈ ശ്ലോകം വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെയാണ് ഭഗവാൻ പറയുന്നത് പരമസത്യം നമുക്കും എല്ലാവർക്കും മനസ്സിലാക്കി തരാണ് ഭഗവാൻ. എന്നേക്കാൾ മേലെ, എന്നേക്കാൾ ഉപരി ആരുമില്ല, എന്നേക്കാൾ ശ്രേഷ്ഠമായിട്ട് ആരുമില്ല, എനിക്ക് തുല്യമായിട്ടും ആരുമില്ല എന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പിച്ച് പറയാണ്. ഇവിടെ ആരുമില്ല. അതെന്താ ഉപമ കൊടുക്കുന്നത് ഭഗവാൻ ഇവിടെ? ഇപ്പൊ ഇവിടെ ഈ മാലയിൽ നമുക്ക് എന്താ കാണുന്നത്? മുത്തുകൾ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ മുത്തുകൾ എങ്ങനെയാണ് നിൽക്കുന്നത്? അടുത്തടുത്തായിട്ട് നമ്മൾ അതെങ്ങനെയാണ് നിൽക്കാൻ പറ്റുന്നത്? അല്ലെങ്കിൽ അതെന്താണ് കാരണം? അതിനൊരു നൂലുണ്ട്. ആ നൂലിലാണ് നമ്മൾ ഈ മുത്തുകളൊക്കെ കോർക്കുന്നത്. അപ്പൊ ഈ മുത്തുകളൊക്കെ നൂലിന്മേൽ കോർത്ത് നമ്മളത് മാലയാക്കി വെച്ചു. പക്ഷെ നമുക്ക് എന്താ കാണാൻ കഴിയുന്നത്? ബാഹ്യമായിട്ട് നമുക്ക് ആ മുത്തുകളെ മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അതൊരു മാലയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ആ മാലയുടെ ആ നിലനിൽപ്പിന് എന്താണ് കാരണം? അവിടെ നൂലാണ്. ആ നൂല് പൊട്ടിക്കഴിഞ്ഞ മാല ഉണ്ടാവും? ഇതുപോലെ അല്ല, എല്ലാം ചിന്നിച്ചതറും. പക്ഷെ ഇവിടെ എന്താണ്? ആ മാലയിൽ എങ്ങനെയാണോ നൂല് കാണാതിരിക്കുന്നത്, അതേപോലെ തന്നെ ഭഗവാനും ഈ ഭൗതിക പ്രപഞ്ചം, ജീവജാലങ്ങളെ എല്ലാം സൃഷ്ടിച്ച് എല്ലാത്തിനും കാരണമായിട്ടുള്ള ആ ഭഗവാനെ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ ഭഗവാനാണ് ഇതിന്റെ പിന്നിൽ എന്ന് നമുക്ക് മനസ്സിലാക്കണം. എങ്ങനെ ഇവിടെ നൂല് കാണാൻ കഴിയുന്നില്ല, പക്ഷെ ബാക്കി എല്ലാം മാല കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ ഭൗതിക പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് ബാക്കി ഭഗവാനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതാണ് ഇവിടെ ഭഗവാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. 8ാമത്തെ ശ്ലോകം. പിന്നെ അതേപോലെ എന്താ പറയാ, നമ്മുടെ ശരീരത്തിന് ഇപ്പൊ നമ്മൾ കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ നമുക്ക് എന്താണ്? ഇപ്പോ നമ്മുടെ ശരീരം ഇപ്പോ ഈ ശ്ലോകത്തിൽ ഇപ്പൊ നമ്മുടെ ശരീരത്തെ കമ്പയർ ചെയ്യാൻ പറയുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് കണ്ണുണ്ട്, നമുക്ക് എല്ലാ ഇന്ദ്രിയങ്ങളുണ്ട്. പക്ഷെ ഈ എല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും നമുക്ക് കണ്ണിനെ കാണാൻ കഴിയുന്നില്ല. ഇപ്പൊ നമ്മുടെ എന്താ പറയാ, നമ്മൾ എല്ലാ ഇന്ദ്രിയങ്ങളും പറഞ്ഞു, ചെവി പറഞ്ഞു, വാ പറഞ്ഞു, എന്താ പറയാ ത്വക്ക്, ഇങ്ങനെ മൂക്ക്, ഇങ്ങനെ എല്ലാം പറഞ്ഞു നമ്മൾ. പക്ഷെ ഇതുകൊണ്ട് നമുക്ക് നമ്മുടെ കണ്ണിനെ കാണാൻ കഴിയുന്നില്ല. പക്ഷെ നമ്മുടെ കണ്ണിൽ നിന്ന് നമുക്ക് എല്ലാത്തിനെയും കാണാൻ കഴിയുന്നുണ്ട്, എല്ലാം നമുക്ക് അനുഭവപ്പെടാൻ കഴിയുന്നുണ്ട് ഈ കണ്ണിലൂടെ. പക്ഷെ അതേപോലെ തന്നെ ഭഗവാനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷെ ഭഗവാനിൽ നമുക്കെല്ലാം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് നമുക്ക് കാണുന്നതെല്ലാം നമുക്ക് ആ ഭഗവാന്റെ ഒരു എന്താ പറയാ, ഭഗവാനാണ് ഇതിനൊക്കെ കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ഇത് പറയുന്നത്. ഭഗവാനെ നമുക്ക് ദർശിക്കാൻ കഴിയില്ല, പക്ഷെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ആരാണ് നിയന്ത്രിക്കുന്നത്? ഭഗവാനാണ്.
രസോഹം അപ്സു കൗന്തേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദക്കേ പൗരുഷം ഋഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്മാരിൽ പൗരുഷവും ഞാനാകുന്നു. ഇവിടെ ഭഗവാൻ ഞാൻ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് എങ്ങനെയാണ് ഭഗവാനെ കാണാൻ കഴിയാന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ ഇവിടെ പറയുകയാണെങ്കിൽ കുന്തിപുത്ര ജലത്തിലെ രസവും. അപ്പൊ നമുക്ക് തോന്നും ജലത്തിൽ രസമുണ്ടോന്ന്, വെള്ളത്തിനൊരു രുചിയുണ്ടോ? രുചിയുണ്ട്. കാരണം നമുക്ക് എന്താ പറയാ, ഒരുപാട് അത് നമുക്ക് സാധാരണയായിട്ട് നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമുക്ക് സാധാരണയായിട്ട് നമുക്ക് വെള്ളം കിട്ടുമ്പോൾ നമ്മൾ അതിന്റെ മഹത്വം മനസ്സിലാക്കുന്നില്ല. പക്ഷേ നമ്മൾ ഒരുപാട് ദാഹിച്ച് നമുക്ക് കുറെ നേരം വെള്ളം കിട്ടാതെ വരുമ്പോൾ നമ്മളൊന്ന് വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് ശരിക്കും നമുക്ക് ആ ടേസ്റ്റ് കിട്ടാറുണ്ട്, അതിന്റെ രുചി കിട്ടാറുണ്ട്. വെള്ളത്തിനൊരു രുചി ഉണ്ടാവും. ആ രുചി നമുക്ക് ഏറെ ദാഹിക്കുമ്പോഴാണ് അത് ആ രുചി മനസ്സിലാകുന്നത്. കാരണം നമുക്കറിയാം, ഇപ്പൊ കടലിൽ പോയാൽ നമുക്ക് എന്താ വെള്ളം കിട്ടുക? ഉപ്പ് വെള്ളമാണ്. അപ്പൊ കടലിന്റെ വെള്ളത്തിന് ഉപ്പ് രസമുണ്ട്. പക്ഷേ നേരെ മറിച്ച് നമുക്ക് ഈ വെള്ളത്തിനൊരു രുചിയുണ്ട്. അതുകൊണ്ടല്ലേ നമുക്ക് കുടിക്കാൻ കഴിയുന്നത്. അപ്പോ ഭഗവാൻ പറയണേ ആ വെള്ളത്തിന്റെ രുചി ഞാനാണ്. എന്നിട്ട് ഭഗവാൻ എന്താ പറയുന്നത്? സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും ഞാനാണ്. നമുക്കറിയാം സൂര്യൻ പ്രകാശം തരുന്നു. കാലത്ത് സൂര്യൻ ഉണ്ടാവും, വൈകിട്ട് ചന്ദ്രൻ വരും. അപ്പൊ ഇവർക്കൊക്കെ ആ പ്രകാശം അവർ മൂലമല്ല ഉണ്ടാവുന്നത്, അത് ഭഗവാൻ കാരണമാണ്. അത് ഭഗവാൻ പറയണേ ഞാൻ കാരണമാണ് സൂര്യചന്ദ്രനിലെ പ്രകാശം വരുന്നത്. പിന്നെ ഭഗവാൻ പറഞ്ഞു വേദമന്ത്രങ്ങളിലെ പ്രണവം. പ്രണവം എന്ന് പറഞ്ഞാൽ ഓം. നമ്മൾ ഏത് വേദമന്ത്രങ്ങൾ എടുത്താലും അതിൽ ഓം ഉണ്ടാവും. ഓം ഇല്ലാണ്ട് നമ്മൾ പറയുന്നില്ല. എന്തും ഓം നമ ശിവായ ആയിക്കോട്ടെ, എന്ത് നമ്മൾ ഉച്ചരിക്കുമ്പോഴും നമ്മൾ ഓം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലുന്നത്. അപ്പൊ ആ ഓം ആരാണ്? ഭഗവാനാണ്. അത് പറയുന്നത് ഓം പ്രണവം ഞാനാണ്. പ്രണവം എന്ന് പറഞ്ഞാൽ ഓം, അത് ഞാനാണ്. പിന്നെ പറഞ്ഞ ആകാശത്തിലെ ശബ്ദവും, ആകാശത്തിന് ശബ്ദമുണ്ട്. അത് നമുക്ക് പിന്നീട് കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാതെ. അപ്പോൾ ഈ നമ്മൾ പഞ്ചമഹാഭൂതങ്ങൾ പറഞ്ഞില്ലേ, ഓരോത്തിനും ഓരോ ഗുണങ്ങളുണ്ട്. ആകാശത്തിന് ശബ്ദമുണ്ട്, വായുവിന് സ്പർശമുണ്ട്, അഗ്നിക്ക് രൂപമുണ്ട്, ജലത്തിന് ഒരു രുചിയുണ്ട്, ആ ഭൂമിക്ക് ഒരു ഗന്ധമുണ്ട്. അങ്ങനെ ഓരോത്തിനും ഓരോന്നുണ്ട്. അപ്പൊ പറയാണ് ആകാശത്തിലെ ആ ശബ്ദവും ഞാനാണ്. പിന്നെ പറയുന്നു പുരുഷന്മാരിൽ പൗരുഷവും. നമ്മൾ അപ്പൊ ഓരോ പുരുഷന്മാരെ കാണാം. അപ്പൊ അവർക്കൊക്കെ നമ്മൾ പറയുന്നില്ലയോ എന്തൊരു പൗരുഷമാണെന്ന്. പക്ഷെ ആ എന്തൊരു പൗരുഷമാണെന്ന് നമ്മൾ ഒരാണിലെ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതാരാണ്? അതാ ഭഗവാനാണ്. ഭഗവാൻ പറയുന്നു പൗരുഷന്മാരിലെ പൗരുഷവും ഞാനാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ത സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്വിനാമഹം. ഹേ കുന്തിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെയും ആദിബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെയാണ്. ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? സർവ്വചരാചരങ്ങളുടെ, അതായത് ചലിക്കുന്നതും ചലിക്കാത്തതും എന്തു തന്നെ ആയിക്കോട്ടെ, നമ്മൾ പറഞ്ഞില്ലേ ഈ എന്താ പറയാ വിഭവങ്ങൾ, ഒരുപാട് വൈവിധ്യങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചു. ഈ വൈവിധ്യങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചപ്പോ എല്ലാത്തിനും ഭഗവാൻ എല്ലാത്തിനും കാരണമാരാണ്? ഇപ്പൊ നമ്മളൊരു ചെടി വളർത്തണമെങ്കിൽ നമുക്ക് അതിന്റെ സീഡ് വേണം, ബീജം വേണം അല്ലെ? അത് മണ്ണിൽ നമ്മൾ നനച്ചിട്ടിട്ട് അങ്ങനെയല്ലേ ചെടിയൊക്കെ വളരുന്നത്. അപ്പൊ അതേപോലെ ഭഗവാൻ പറയുന്നത് എന്ത് ഇവിടെ കാണുന്നുണ്ടോ എല്ലാത്തിന്റെയും ആ ബീജമാരാണ്? ഭഗവാനാകുന്നു. സർവഭൂതാന, അത് എന്താ പറയാ ചരാചരങ്ങൾ, അതായത് ചലിക്കുന്നതാവട്ടെ ചലിക്കാത്തതാവട്ടെ എന്തായാലും അത് ആ ബീജം ആരാണ്? ഭഗവാനാണ് നൽകുന്നത് എന്ന് പറയുന്നു. ബുദ്ധിമത്താമസ്മി, അതായത് എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഒരു വ്യക്തിയെ കാണുമ്പോൾ ഭയങ്കര ബുദ്ധി അദ്ദേഹത്തിന് എന്ന് പറയില്ല, അതല്ലെങ്കിൽ അവർക്ക് നല്ല നോളജാന്ന് പറയുമ്പോൾ അതാരാണ്? അതാ ഭഗവാനാകുന്നു. പറഞ്ഞ എല്ലാവരിലും ആ കാണുന്ന ബുദ്ധിയും ഞാനാകുന്നു. പിന്നെ എല്ലാവരിലും കാണുന്ന ആ ശക്തി, നമ്മൾ പറയില്ല അതിശക്തരായ ആൾക്കാരെ നമുക്ക് കാണാം. പക്ഷെ ആ ശക്തി ആരാണ്? അവർക്കുള്ള ആ ശക്തി ആരാണ്? അത് ഭഗവാൻ തന്നെയാണ്. പിന്നെ തേജസ്വികളുടെ തേജസ്സും ഞാനാണ്. അപ്പൊ നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ ഇതിൽ നിന്ന്? നമുക്ക് ആർക്കും ഒന്നും തന്നെ അഹങ്കരിക്കാൻ ഒന്നുമില്ല. കാരണം നമുക്ക് ആർക്കൊക്കെ എന്തൊക്കെയുണ്ടോ അതൊക്കെ ആ ഭഗവാൻ കാരണമാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തർക്കും ഓരോന്നുണ്ടാവും. പക്ഷെ എല്ലാവരിലും എല്ലാം ഉണ്ടാവില്ല. അത് ഭഗവാന് മാത്രമാണ്. നമ്മൾ ആദ്യത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. എന്താ പറയാ, ആ ഭഗവാൻ എന്ന് പറയുമ്പോൾ ആരും എന്താ പരിപൂർണതയിൽ ഉണ്ടാവുന്നതാണ് ഭഗവാൻ. എന്താ പറയാ, സമ്പത്ത്, ജ്ഞാനം, വൈരാഗ്യം, നമ്മളെല്ലാം പഠിച്ചത്. 6 കാര്യങ്ങളും പൂർണ്ണതയിലുള്ളത് ഭഗവാന് മാത്രം. പക്ഷെ നമുക്കൊക്കെ എല്ലാം ഉണ്ടാവും. പക്ഷെ ഏതെങ്കിലും ഒന്ന് മാത്രമേ നമുക്ക് കൂടുതൽ ഉണ്ടാവും. പക്ഷെ എങ്കിലും നമ്മളത് അഹങ്കരിക്കാനില്ല. അത് ഭഗവാന്റെ ഇതാണ്, കാരണമാണ് നമുക്കിതൊക്കെ ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ये चैव सात्विका भावा राजसास्तामसाश्चये मत्त एवेति तान् विद्धि നത്വഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. ഇവിടെ എന്താണ് പറയുന്നത് ഭഗവാൻ?
ഇവിടെ പറയുന്ന നമുക്ക് ചിത്രത്തിൽ നമ്മൾ നേരത്തെ ഒരുപാട് പ്രാവശ്യം നമ്മൾ ഇത് കണ്ടിട്ടുണ്ട്. അതായത് 3 ഗുണങ്ങൾ, ഭഗവാന്റെ 3 ഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണമാണ്. അപ്പൊ 3 ഗുണങ്ങൾ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്, ഈ എന്താ പറയുക, സാത്വികാവട്ടെ, രാജസികാവട്ടെ, താമസികാവട്ടെ, എല്ലാ അവസ്ഥകളും ഇതെല്ലാം എന്റെ ശക്തിയുടെ, ഭഗവാന്റെ ശക്തിയുടെ ഒരു എന്താ പറയാ സ്ഫുരണങ്ങളാണ്. ഇതൊക്കെ എന്റെ തന്നെയാണ്. പക്ഷെ ഭഗവാൻ എന്താ പറയുക, ഒരർത്ഥത്തിൽ അവയിലെല്ലാം ഞാൻ തന്നെയാ, അതിലെല്ലാം ഭഗവാനുണ്ട്. പക്ഷെ എന്നും പറഞ്ഞ് നമ്മൾ എന്താ പറയാ, ഭഗവാൻ ഇതിന്റെ അധീനൻ എന്ന് പറയാൻ പറ്റില്ല. അവൻ കൺട്രോളറാണ്. അപ്പൊ ഭഗവാൻ ഇതിന്റെയൊക്കെ അധീപനാണ്, അധീനനല്ല. അപ്പൊ ഭഗവാൻ എന്താ പറയുക, ഞാൻ അധീനനല്ല. 3 ഗുണങ്ങൾക്കും ഭഗവാൻ ഗുണാതീതനാണ്. അതുകൊണ്ട് ഭഗവാൻ എന്താ പറയാ, നിർഗുണൻ എന്ന് പറയും. അവനെ നിർഗുണൻ എന്തുകൊണ്ടാ പറയാ നമ്മള്, ഭഗവാൻ ഈ 3 ഗുണങ്ങളിലും പെടുന്നില്ല. ഭഗവാൻ ഗുണാതീതനാണ്. ഈ 3 ഗുണങ്ങളിൽ നിന്നും മേലെ നിൽക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ സൃഷ്ടിച്ചു ഗുണങ്ങളെ. നമ്മൾ നേരത്തെ ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു, നമുക്കിപ്പോ ഒരു രാജാവ് പല നിയമങ്ങൾ ഉണ്ടാക്കും ഒരു രാജ്യത്തില്. പക്ഷെ ആ നിയമങ്ങളൊക്കെ ആർക്കുള്ളതാണ്, അത് പ്രജകൾക്കുള്ളതാണ്. ആ നിയമം രാജാവിനെ ബാധിക്കുന്നില്ല. അതേപോലെ ഭഗവാൻ എല്ലാം സൃഷ്ടിച്ചിട്ടുണ്ട്, ഭൗതിക പ്രപഞ്ചം നമുക്ക് വേണ്ടിയിട്ടാണ്. അതേപോലെ ഗുണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഭഗവാന് വേണ്ടിയിട്ടല്ല. ഭഗവാൻ അതിൽ നിന്നും മേലെയാണ്, ഭഗവാൻ ഗുണാതീതനാണ്. പക്ഷെ അതുകൊണ്ടാണ് ഭഗവാനെ നമ്മൾ നിർഗുണ എന്ന് വിളിക്കും. പിന്നെ ഭഗവാനെ നമ്മൾ അരൂപ എന്ന് വിളിക്കും. അരൂപം എന്ന് പറഞ്ഞ ഭഗവാന് രൂപമില്ല എന്നല്ല, ഭഗവാന് രൂപമുണ്ട്. ശ്യാമസുന്ദര രൂപം നമ്മൾ പറഞ്ഞില്ലേ, 3 രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കാം പരമസത്യത്തെ എന്ന്. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ എന്താണ്, ആ ലാസ്റ്റ് അവസാനത്തേതാണ് ഭഗവാൻ. അതായത് ശ്യാമസുന്ദര രൂപം ഭഗവാനുണ്ട്. പക്ഷെ നമ്മൾ എന്താ പറയാ, എന്നാൽ അരൂപം എന്തുകൊണ്ടാ പറയുന്നതെന്ന് വെച്ചാൽ, ഭഗവാന്റെ രൂപം ഭൗതികമല്ല. അതായത് അത് ഗുണാതീതമായിട്ടുള്ള, അത് ഗുണാതീതം എങ്ങനെയാണോ ഭഗവാൻ, അതേപോലെ ഭഗവാൻ അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്, ഭൗതിക രൂപമല്ല ഭഗവാന്റെ. അതുകൊണ്ടാണ് ഭഗവാനെ നമ്മൾ അരൂപം, നിർഗുണൻ എന്ന് വിളിക്കുന്നത്. പക്ഷെ ഈ കാര്യങ്ങള് നമ്മളിപ്പോ പറഞ്ഞില്ലേ, മായാവാദ സന്യാസിയും നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു. മായാവാദ സന്യാസി, വൈഷ്ണവ സന്യാസിക്കുള്ള വ്യത്യാസം എന്താന്ന്. വൈഷ്ണവ സന്യാസി എന്താ വെച്ചാൽ, ഭഗവാന്റെ ആ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് അവിടെ പൂർണ്ണ മനസ്സർപ്പിച്ച്, അവിടെ വിശ്വസമർപ്പിച്ച്, അദ്ദേഹം എല്ലാ കർമ്മഫലങ്ങളും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് സേവനത്തിൽ ഏർപ്പെടും. പക്ഷെ മായാവാദ സന്യാസം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഡിസ്കസ് ചെയ്തിരുന്നു രണ്ടാമത്തെ അധ്യായത്തില്. എന്താണ് മായാവാദ സന്യാസം, അവരെന്താ വിചാരിക്കുക, അവർക്ക് ജ്ഞാനം ഉണ്ടാവും, ഒരുപാട് ജ്ഞാനം നേടും അവര്. പക്ഷെ അവര് ഭഗവാൻ രൂപമുണ്ടെന്നോ ഭഗവാന് ഗുണങ്ങളുണ്ടെന്നോ അവർക്ക് മനസ്സിലാവുന്നില്ല. അവര് ഭഗവാൻ എന്താ പറയാ, അരൂപം. ഭഗവാൻ എന്താണ്, നിർഗുണൻ. ഭഗവാൻ നിർഗുണനാണ്, ഭഗവാൻ അരൂപമാണ് എന്നും വിചാരിച്ച്, ഭഗവാൻ ഒരു വെളിച്ചം മാത്രമാണ്. ആ വെളിച്ചം, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ ബ്രഹ്മ തേജസ് എന്ന് നമ്മൾ പറഞ്ഞില്ലേ, ആ ഒരു വെളിച്ചം മാത്രമാണ് ഭഗവാൻ എന്ന് വിചാരിച്ച് അവരെന്താ ചെയ്യുന്നത്, അതിലേക്ക് ലയിക്കാനായിട്ട് മാത്രമാണ് അവരുടെ ഉദ്ദേശ്യം. അവരെന്ത് ചെയ്യും, അതിനുള്ളത് മാത്രമേ അവർ നോക്കുള്ളൂ. അപ്പൊ ജ്ഞാനാർജനമുണ്ട്, ഒരുപാട് ജ്ഞാനത്തെ അവർ അർജിക്കും. പക്ഷെ എന്തിനാണ് അതൊക്കെ ആ ജ്ഞാനം, വെറും ഭഗവാന്റെ ആ വെളിച്ചത്തിലേക്ക് ലയിക്കാനാണ്. അത് സായുജ്യ മുക്തി എന്ന് നമ്മൾ പറഞ്ഞു നേരത്തെ. അത് ഒരിക്കലും ശാശ്വതമായ മുക്തിയല്ല. അത് ശാശ്വതമല്ലാത്ത മുക്തിയാണ് സായുജ്യ മുക്തി. അതിലേക്ക് ലയിക്കാനാണ് ഈ മായാവതത്തിലുള്ള ആൾക്കാര് ശ്രമിക്കുക. അത് കാരണം അവരുടെ വിചാരം ഭഗവാൻ അരൂപമാണ്, ഭഗവാന് നിർഗുണനാണ്. പക്ഷെ ഭഗവാൻ നിർഗുണനുമല്ല, അരൂപവുമല്ല. ഭഗവാന് ഗുണമുണ്ട്. ഭഗവാൻ പക്ഷെ ഈ 3 ഗുണങ്ങളിൽ നിന്നും മേലെയാണ് ഭഗവാൻ, അതീതനാണ്, ഗുണാതീതനാണ്. അതുകൊണ്ട് ഭഗവാൻ നിർഗുണനാണ്. അരൂപം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള രൂപം ഭഗവാന്റേതല്ല. ദൈവീ ഹേഷ ഗുണമയീ മമ മായാ ദുരത്യയാ മാമേവ യേ പ്രപദ്യന്തേ മായാം ഏതാം തരന്തി തേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഇവിടെ എന്താ പറയുന്നത്, എന്റെ ദിവ്യശക്തി എന്താ പറയാ, ദിവ്യശക്തിയായ 3 ഗുണങ്ങൾ മറികടക്കാൻ, അതല്ലെങ്കിൽ അത് എന്താ പറയാ, അതിനെ മറികടക്കാൻ ആർക്കും അതിജീവിക്കാൻ എളുപ്പമല്ല. ഭഗവാന്റെ 3 ഗുണങ്ങൾ നമ്മളിപ്പോ പറഞ്ഞില്ലേ, ആ 3 ഗുണങ്ങളും വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്മൾ ഗുണാതീതരാവാൻ അതായത് വിശുദ്ധ സത്വം എന്ന് പറയും, ആ സത്വത്തിലേക്ക് നമ്മൾ കയറണമെങ്കിൽ വളരെ പ്രയാസമാണ്, ഭഗവാൻ പറയുന്നു. പക്ഷെ ഒരു കാര്യം കൂടി പറയുന്നതില്, അതായത് എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അവിടെ ഒരു വഴിയും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. എങ്ങനെയാണ്, സാധ്യമല്ല എന്നും ഭഗവാൻ പറഞ്ഞു, ആദ്യം വളരെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കായിട്ട് സ്വയം സമർപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഇവിടെ നമ്മൾ എന്താ കാണുന്ന ചിത്രത്തില്, ആ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് ദുഃഖത്തിന്റെ ഒരു സാഗരമാണ്. അത് ഭൗതിക പ്രപഞ്ചം നമ്മൾ എന്താ പറയാ, ദുഃഖസാഗരമാണത്. നമുക്കിവിടെ സുഖം അവിടെ ഇവിടെയും ഒക്കെ കുറച്ചൊക്കെ കിട്ടും. അത് ശാശ്വതമായ സുഖമല്ല, നമ്മൾ അതിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. പക്ഷെ സുഖം, ആനന്ദം എന്നത് ഈ ഭൗതിക ലോകത്തില് ശാശ്വതമായി കിട്ടുന്ന ഒന്നല്ല. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചം നമ്മൾ എന്താ പറയാ, ദുഃഖസാഗരമാണ്. ഈ സാഗരത്തിൽ നമ്മൾ മുങ്ങിയിട്ടും പൊങ്ങിയിട്ടും പൊങ്ങി നമ്മൾ ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഭഗവാൻ എന്താ പറയുന്നത്,
ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലെങ്ങാനും നമ്മൾ ഭക്തിയുത സേവനം ചെയ്യാണ്, ഭഗവാനിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോ എന്താണ്, നിഷ്പ്രയാസം അത് സാധിക്കും. ഭഗവാനിലേക്ക് നമുക്ക് കഥ കണ്ടില്ലേ ഇവിടെ ഈ ചിത്രത്തിൽ കാണാം, ഭഗവാൻ കൈ കൊടുക്കുന്നു. എന്നുവെച്ചാൽ അങ്ങനെയുള്ള ഒരു ഭക്തനെ ഭഗവാൻ മേലേക്ക് കരകയറ്റുന്നു, മേലേക്ക് എടുത്ത് കരകയറ്റുന്നു. അല്ലെങ്കിൽ നമുക്കത് പറ്റില്ല. കാരണം 3 ഗുണങ്ങളും നമ്മളെ ബന്ധിച്ചുകൊണ്ടേയിരിക്കും. ഒന്നുകിൽ നമുക്ക് സത്വഗുണം, അല്ലെങ്കിൽ രജോ ഗുണം, അല്ലെങ്കിൽ തമോ ഗുണം, ഇങ്ങനെ നമ്മളെ അത് കളിപ്പിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ഇത് ഇങ്ങനെ ആവുമ്പോ എന്താണ്, ഭഗവാനിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കത് നിഷ്പ്രയാസം പോവാൻ പറ്റുമെന്ന് പറയുന്നു. പക്ഷെ നമ്മുടെ സ്വരൂപമായിട്ട് എന്താണ്, മുന്നപ്പം നേരത്തെ പറഞ്ഞു, മൂലസ്വരൂപം, ഒരു എന്താ പറയാ, ഒരു ജീവാത്മാവ് ഇവിടെ വരുമ്പോ അത് അതിന്റെ സ്വരൂപം മറക്കുകയാണ്. എന്താണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്ന് പറഞ്ഞാൽ, ജീവേര സ്വരൂപഹയ കൃഷ്ണേര നിത്യദാസ. അതായത് ജീവാത്മാവിന്റെ ഒരു മൂലസ്വരൂപം എന്താണ്, കൃഷ്ണന്റെ നിത്യദാസനാവണം. മനസ്സിലായില്ലേ? നമ്മൾ എന്താ ഇവിടെ വിചാരിക്കുക, നമ്മളെല്ലാം എന്റെ ഞാൻ എന്ന് പറഞ്ഞില്ലേ, നമ്മൾ ആ ഒരു പ്രൊപ്രൈറ്റർഷിപ്പ്, നമ്മുടെ ഓണർഷിപ്പ് കാണിക്കണം. ഉടമസ്ഥ ബോധം നമുക്കുണ്ട് എല്ലാവർക്കും. ഇത് എന്റെ ഞാനാണ് എന്നുള്ള ആ ബോധമുണ്ട്. ആ ബോധം ഇല്ലാണ്ടാവണം. കാരണം ഇതൊക്കെ ഭഗവാന്റെ എന്നുള്ള ആ ബോധം വരുമ്പോൾ നമ്മൾ എന്താവും, നമ്മൾ ഭഗവാന്റെ ദാസനായി തീരും, ഭഗവാന്റെ സർവന്റ് ആയി തീരും. അതാണ് ഭഗവാൻ നൽകി. അങ്ങനെ ആവുമ്പോൾ മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് രക്ഷയുള്ളൂ. ന മാം ദുഷ്കൃതിനോ മൂഢാ പ്രപദ്യന്തെ നരാധമാഃ മായയാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതാഃ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. ഇവിടെ ഭഗവാൻ ഇനി നെക്സ്റ്റ് വരുന്ന 2 ശ്ലോകത്തിൽ, അതായത് 15-ാമത്തെയും 16-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിരുന്നു, എങ്ങനെയുള്ളവർ എന്നെ ആശ്രയിക്കും, എങ്ങനെയുള്ളവർ എന്നിലേക്ക് വരില്ല. അതാണ് ഭഗവാൻ പറഞ്ഞിരുന്നത്. അപ്പൊ ഇതിൽ പറയുന്നത് ദുഷ്കൃതികൾ. നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാൻ എന്തിനാ അവതരിക്കുന്നത് ഭൂമിയിൽ? 4-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു നമ്മൾ. എന്തിനാ ഭഗവാൻ അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും എന്താ പറയുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും. അതുകൊണ്ടാണ് ഭഗവാൻ വരുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് 4 തരത്തിലുള്ള ആൾക്കാർ എന്നിലേക്ക് വരുന്നില്ല. ആരാണ്? മൂഢന്മാര്, അവർ വരുന്നില്ല. പിന്നെ മനുഷ്യ അധമന്മാര്, പിന്നെ മായയാൽ അപഹൃത എന്താ പറയാ ജ്ഞാനം, അവർക്ക് ജ്ഞാനം ഉണ്ടാവും, പക്ഷെ അത് മായയാൽ അപഹരിക്കപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ 4-ാമത്തേത് പറഞ്ഞു നിരീശ്വരവാദികൾ. ഇത് നമുക്ക് വായിക്കാം. മൂഢന്മാര്, ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് ഇവർ. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം എന്നവർക്ക് എന്താ പറയാ, ഭഗവാനു വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള മികച്ച ഉദാഹരണം കഴുതയാണ്. അപ്പൊ നമുക്ക് എന്തുകൊണ്ടാണ് കഴുതയെ ഉദാഹരണമായിട്ട് കൊടുത്തിട്ടുള്ളത് ഇവിടെ എന്ന് വെച്ചാല്, കഴുതയെ നമുക്കറിയാം, കാലത്തു തൊട്ട് രാത്രി വരെ ആ കഴുതയെ എന്താ പറയാ, അതിന്റെ മാസ്റ്റർ എന്താണോ അതിന്റെ മുകളിൽ വെയിറ്റ് വെച്ചു കൊടുക്കുന്നത്, അതിങ്ങനെ ചുമന്ന് നടക്കും. എന്തുകൊണ്ടാ? എന്താ പറയാ, ഒരു നേരത്തെ ഒരു പുല്ലിന് വേണ്ടിയിട്ട് അല്ലെ, ഒരു ഇത്തിരി പുല്ല് ആ കഴുതയുടെ മുന്നിൽ ഇട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ. ആ പുല്ലിന് വേണ്ടിയിട്ട് ഈ കഴുത ഈ മാതിരി ഭാരമെല്ലാം ചുമന്ന് നടക്കും. അപ്പൊ പുല്ല് എല്ലായിടത്തും ഉണ്ട്, അത് കഴുതയ്ക്ക് എവിടെ വേണമെങ്കിലും പോയി പുല്ല് കഴിക്കാം. പക്ഷെ എങ്കിലും അതെന്താണ്, അത് ഈ സർവന്റ് ആയിട്ട് ഇങ്ങനെ എന്താ പറയാ, മാസ്റ്ററിന്റെ സെർവന്റ് ആയിട്ട് ഇങ്ങനെ നടന്ന് ആ പുല്ലിന് വേണ്ടി പണി. അതേപോലെ നമ്മളൊക്കെ തന്നെ എന്താ ചെയ്യുന്നത്, നമ്മൾ ഈ ഭൗതിക ലോകത്ത് എന്താ വന്നിട്ട് ചെയ്യണേ, നമ്മളും നമ്മുടെ ജോലി ചെയ്യുമ്പോൾ ആ ജോലിയിൽ ഒരുപാട് ആസക്തി ഉണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അതിന്റെ പ്രതിഫലങ്ങൾ, എന്താ പറയാ, ഫലങ്ങൾ വേണം. ജോലി ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുക, അതിന്റെ ഫലങ്ങൾ വേണം. ആ ഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് എന്താ പറയാ ശ്രദ്ധിച്ച് ജോലി ചെയ്യും. കാരണം ആ ഫലം എന്താ, നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന എന്തുകൊണ്ടാ, നമ്മൾ തന്നെ അനുഭവിക്കണം. നമ്മൾ ആ കർമ്മഫലത്തെ നമ്മൾ ഭഗവാന് കൊടുക്കുന്നില്ല. ഭഗവാൻ പറയും, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന. നിനക്ക് നിയത കർമ്മങ്ങളെ ചെയ്യാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ. പക്ഷെ ആ കർമ്മഫലത്തെ ആഗ്രഹിക്കാൻ നിനക്ക് അധികാരമില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ എന്ത് ചെയ്യും, കർമ്മത്തോടുകൂടി കർമ്മം ചെയ്യുമ്പോൾ കർമ്മത്തിൽ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. കർമ്മം കഴിഞ്ഞിട്ട് അതിന്റെ റിസൾട്ട് എന്താവോ അതിനും അറ്റാച്ച്മെന്റ് ഉണ്ട്. ആ ഫലം നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കും, നമ്മൾ ഉപയോഗിക്കും. പക്ഷെ ഭഗവാന് വേണ്ടി നമ്മൾ കൊടുക്കുന്നില്ല. അതാണ് ആദ്യത്തെ മൂഢന്മാര്. 2-ാമത്തെ നരാധമന്മാര്. എന്താ, അവരും മനുഷ്യന്മാര്, അവര് അധമൻ ഏറെ എന്താ പറയാ, താണവനും ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാം. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. അപ്പൊ നരാധമന്മാർ ഈ മനുഷ്യന്മാരിൽ നര എന്ന് പറഞ്ഞ മനുഷ്യന്മാർ. അപ്പൊ മനുഷ്യന്മാരിൽ ഏറ്റവും താഴ്ന്ന ലെവലിൽ ഇരിക്കുന്ന ആൾക്കാരാണ് ഇവര്. പക്ഷെ എത്ര ലെവലിലായാലും കൂടിയിട്ട് ഭഗവാൻ എന്താ പറയുന്നത്, ഭഗവത്ഗീത ശ്രവണം കൊണ്ട് അവർക്ക് പോലും മുക്തി നേടാൻ കഴിയുമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ദുഷ്കൃതികൾ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ് ഇവർ. എന്താ പറയാ, മായികമായി ഭൗതികതയിൽ അവരുടെ എന്താ പറയാ അർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മായാശക്തി അവരെ വഴി തെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇവരിങ്ങനെയുള്ള ഉദാഹരണങ്ങൾ എന്താന്ന് ഇവർ പറയുന്നതെന്ന് വെച്ചാല്, ചിന്തകര്, കവികള്, മറ്റേ നമുക്ക് ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ അറിയാം, അവരൊക്കെ ഈ കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരാണ്. അവർക്ക് ഒരുപാട് നോളജ് ഉണ്ട്. പക്ഷെ ആ മായാശക്തി, ഭഗവാന്റെ മായാശക്തി, നമ്മൾ പറഞ്ഞില്ല അന്തരംഗ ശക്തി ഉണ്ട്, ഭഗവാന്റെ ശക്തികളുണ്ട്. അതായത് അന്തരംഗ ശക്തി
ശക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം പറയുമ്പോൾ നമ്മൾ ആരെയാ വിളിക്കുന്നത്? ഹരേ എന്ന് പറയുമ്പോൾ രാധാറാണിയെ വിളിക്കുന്നത്. ആ രാധാറാണി ആരാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. പക്ഷെ ഇവിടെ കാണുന്നത് മായാശക്തി. മായാശക്തി എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാന് നോക്കാനായിട്ട് ഒരാളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതാണ് മായാദേവി, അതായത് ദുർഗാദേവി എന്ന് പറയും നമ്മൾ. ആ ദുർഗാദേവിയാണ് ഇതിന്റെയൊക്കെ ഇൻചാർജ്. അപ്പൊ ആ ദുർഗാദേവിയാണ് ഇതൊക്കെ നോക്കി നടത്തുന്നതും ഈ ഗുണങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതും. അപ്പൊ ഈ മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാണ്. അതുകൊണ്ട് അവരെന്താണ്? ഭഗവാനെ അനുസരിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. ആസുര സ്വഭാവികൾ അഥവാ എന്താണ് അവരെ പറയാ? ആസുരം ഭാവം ആശ്രിതർ ആണ് നാലാമത്തെ ദുഷ്കൃതികൾ. ഇവർ തികച്ചും നാസ്തികരാണ്. അവർക്ക് ഒട്ടും ഭഗവാനിലെ വിശ്വാസം ഉണ്ടാവില്ല. ഇതാണ് ഇവിടെ പറയുന്നത്. ചതുർവിധാ ഭജന്തെ മാം ജനാഹ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനി ച ഭരതർഷഭ. ഹേ ഭരതകുലശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞേ? 4 തരം ആൾക്കാർ എന്റെ അടുത്തേക്ക് വരും. അതാണ് ഭഗവാൻ പറഞ്ഞത്. ഇപ്പൊ മുന്നേ പറഞ്ഞു 4 തരം ആൾക്കാർ എന്റെ അടുത്തേക്ക് വരില്ല എന്ന്. ഇപ്പൊ പറയുന്നു 4 തരം ഏത് ആൾക്കാരാണ് എന്റെ അടുത്തേക്ക് വരിക എന്ന് പറയുന്നു. ഇതിൽ എന്താണ് പറഞ്ഞ ഭഗവാൻ? ദുഃഖിതൻ, പിന്നെന്താ പറഞ്ഞു? ധനകാംക്ഷി, പിന്നെന്താ പറഞ്ഞു? ജിജ്ഞാസു, ജ്ഞാനി. ഈ 4 തരത്തിലുള്ള ആൾക്കാർ ഭഗവാന്റെ അടുത്തേക്ക് വരും. ഇപ്പൊ നമുക്ക് ഈ ചിത്രത്തിൽ ആദ്യത്തെ ചിത്രം കാണുന്നത് ഗജേന്ദ്ര. അപ്പൊ ഗജേന്ദ്രന്റെ ഒന്ന് കഥ നോക്കാം നമുക്ക്. ഗജേന്ദ്രൻ എന്താന്ന് വെച്ചാൽ ഭഗവാൻ എന്താ പറഞ്ഞ? ദുഃഖിതൻ, ജീവിതത്തിൽ ദുഃഖം അനുഭവിച്ചവര് ഭഗവാന്റെ അടുത്തേക്ക് വരും. പിന്നെ ധനകാംക്ഷി, എന്തെങ്കിലും നമുക്ക് ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് വരും. പിന്നീട് പറയുന്നത് ജ്ഞാനം, ജ്ഞാനം നേടണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് വരും. പിന്നെ ചിലര് ക്യൂരിയോസിറ്റി, ആകാംക്ഷ ഉണ്ടാവും. എന്താണ് പരമസത്യം പറഞ്ഞ എന്താണ്? ഭഗവാൻ എന്താണ്? ഭഗവാന്റെ ലീലകൾ എന്താണ്? അതെല്ലാം അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവും. അത് ജിജ്ഞാസു. അപ്പൊ 4 തരത്തിലുള്ള ആൾക്കാർ. ഇപ്പൊ ഇത് ആദ്യത്തെ ചിത്രം നമുക്ക് കാണാം ഡിസ്ട്രെസ് ആണ്. അതെന്താ പറയാ? നമ്മൾ ഡിസ്ട്രെസ് എന്ന് പറയും, അതായത് ദുഃഖിതനാണ്. 2 ചിത്രങ്ങളും ദ്രൗപദിയുടെ ആയാലും ഈ ഗജേന്ദ്രൻ നിങ്ങൾക്ക് അറിയായിരിക്കും, ഗജേന്ദ്ര മോക്ഷ എന്ന് പറയും. ഈ ഗജേന്ദ്ര മോക്ഷ എന്ന് പറഞ്ഞ ഒരു കഥയാണ്. അതായത് ഈ ഗജേന്ദ്രൻ, ഇപ്പൊ ആ ചിത്രത്തിൽ കാണുന്ന ആനയാണല്ലോ, ആ ആന അതിന്റെ കഴിഞ്ഞ ജന്മത്തിൽ എന്തായിരുന്നു? അത് ഒരു ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവായിരുന്നു. ആ രാജാവ് ഒരിക്കൽ തപസ്സിരിക്കുന്ന സമയത്ത് അവിടെ അഗസ്ത്യമുനി വരികയുണ്ടായി. അപ്പൊ അഗസ്ത്യമുനി വരുമ്പോ ഈ രാജാവ് എഴുന്നേൽക്കുന്നില്ല. കാരണം അത് കണ്ടിട്ടില്ല. പക്ഷെ അദ്ദേഹം തപസ് ചെയ്തുകൊണ്ട് എന്താണ് ഈ രാജാവ് അവഗണിക്കുന്ന പോലെ തോന്നി ആ അഗസ്ത്യമുനിക്ക്. അപ്പൊ അഗസ്ത്യമുനി ഒരു ശാപം കൊടുക്കാണ്. നിനക്ക് ഇത്രയും മതം പിടിച്ച ആനയെ പോലെയാണ് നീ. ഞാൻ നിന്റെ മുന്നിൽ കൂടെ വന്നിട്ടും നീ എന്നെ ശ്രദ്ധിച്ചില്ല, നീ എന്നെ അവഗണിച്ചു എന്നും പറഞ്ഞ് അടുത്ത ജന്മം നീ പോയിട്ടൊരു ആനയായി ജനിക്കേ എന്ന് പറഞ്ഞു. പക്ഷേ എന്താ പറയാ, അദ്ദേഹം ഒരു കൃഷ്ണഭക്തനായിരുന്നു. പക്ഷെ ഈ അവഗണിച്ചുകൊണ്ട് കിട്ടിയ ഒരു ശാപമായിരുന്നു ആനയായി പോവാൻ. പിന്നെ അവിടെ മുതലേ കാണാം നമുക്ക്. ആ വെള്ളത്തിലൊരു മുതലുണ്ട്, കാല് പിടിച്ചിട്ടുണ്ട്. ആനയുടെ കാല് പിടിച്ചിരിക്കുകയാണ്, കടിച്ചു പിടിച്ചിട്ടുണ്ട്. അപ്പൊ ആ മുതല എന്താണ്? അതൊരു ഗന്ധർവനായിരുന്നു. അതും ഇതേപോലെ ഒരു ശാപം കിട്ടിയിട്ടാണ് മുതലായിട്ട് ആ തടാകത്തിൽ വരുന്നത്. അപ്പൊ ഇതെന്താ സംഭവിക്കുക ഇവിടെ? ആനയായി ജനിച്ചു. ഇന്ദ്രദ്യുമ്ന രാജാവ് ആനയായി ജനിച്ചു. ആനയായി ജനിച്ചപ്പോൾ എന്താണ് അതിന് പിന്നെ കുടുംബമായി അതിന്റെ ഭാര്യ മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് ഇങ്ങനെ നടക്കാണ്. അപ്പൊ ഒരു വെള്ളം ദാഹിച്ചപ്പോ തടാകം അന്വേഷിച്ചു വരികയാണ്. അങ്ങനെ ആ തടാകത്തിലേക്ക് വന്ന വെള്ളം കുടിക്കാനായിട്ട് അവിടെ തടാകത്തിൽ എത്തുമ്പോൾ അവിടെ വെള്ളം കുടിച്ച് ഇങ്ങനെ കളിച്ച്, അപ്പൊ ആ ആന എന്താണ് മതി മറന്ന് ഇങ്ങനെ അവിടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ വെള്ളത്തിൽ തന്നെ. ആ മതി മറന്നിരിക്കുന്ന സമയത്താണ് അവിടെ ഒരു ഗന്ധർവനാണ്. കഴിഞ്ഞ ജന്മത്തിൽ ഒരു ഉഹു എന്ന് പറഞ്ഞ ഒരു ഗന്ധർവനായിരുന്നു മുതലായിട്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം വന്നിട്ട് എന്താണ് ഈ വെള്ളത്തിൽ കാണുന്ന ആനയുടെ കാലിൽ പിടിച്ച് ആനയുടെ കാലിനെ വിടുന്നില്ല. അപ്പൊ ആന ശരിക്കും പറഞ്ഞാൽ നല്ല ശക്തിശാലിയായിട്ടുള്ള ഒരു അനിമൽ ആണ്, അത് ആന മൃഗമാണ്. പക്ഷേ വെള്ളത്തില് ആരാണ് സ്ട്രോങ്? മുതലയാണ് സ്ട്രോങ്. അപ്പൊ ഈ കടിച്ച് പിടിച്ച കാലിനെ ആ മുതല വിടുന്നില്ല. അപ്പൊ ആനയ്ക്കാണെങ്കിൽ വളരെയധികം സങ്കടം. ഇങ്ങനെ കുറെ വർഷങ്ങളോളം ഇവരുടെ ഈ ഇത് ഇങ്ങനെ നടക്കും വെള്ളത്തിൽ, അവരുടെ ആ യുദ്ധം. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ എന്താണ്, ഈ ആന എന്താണ് കഴിഞ്ഞ ജന്മത്തിലെ ഒരു ഇന്ദ്രദ്യുമ്ന രാജാവ് ഭക്തനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഓർമ്മ കിട്ടി. ആ ഓർമ്മ കിട്ടിയപ്പോ പഴയ ജന്മത്തിൽ താൻ ചെയ്ത ആ ഭക്തി സേവനയുടെ പുണ്യത്താൽ എന്താണ് ഓർമ്മ തിരിച്ചു കിട്ടിയപ്പോ എന്താണ് വേദനയിൽ സഹിക്കാൻ പറ്റാതെ അവിടെ ഒരു താമരപ്പൂ ഉണ്ടാവും. ആ കുളത്തിൽ എന്താ പറയുക, തടാകത്തിൽ താമരപ്പൂ ഉണ്ടാവും. ആ പൂവിനെ എടുത്ത് മേലോട്ട് നോക്കി ഭഗവാനെ സ്തുതിക്കുകയാണ്. അതാണ് നമ്മൾ പറയും ഗജേന്ദ്ര സ്തുതി എന്ന് പറയും. ഗജേന്ദ്ര സ്തുതി എന്ന് വളരെയധികം ഫേമസ് ആണ്. അപ്പൊ ആ സ്തുതി ചെയ്യും, ഭഗവാനെ വിളിച്ച് ആ പൂവിനെ മുകളിലോട്ട് കാണിച്ചിട്ട് സ്തുതി ചെയ്യാണ്. അങ്ങനെ അവിടെ വിഷ്ണു വരാണ്. കാണാം നമുക്ക് ആ ചിത്രത്തില്. വിഷ്ണു ഗരുഡന്റെ പുറത്ത് കയറി ഭഗവാൻ അവിടെ നേരിട്ട് എത്തിയിട്ട് എന്താണ് ആ ചക്രം കൊണ്ട് ആ മുതലയുടെ കഴുത്തിനെ എന്താ പറയാ വെട്ടാണ്. ആ കഴുത്ത് വേറെയായി. ആ മുതലയ്ക്ക് മോക്ഷം കിട്ടാണ്. ആദ്യം മുതലയ്ക്ക് മോക്ഷം കിട്ടും. അതോടുകൂടി
ഗജേന്ദ്രനും മോക്ഷം കിട്ടുകയാണ്. അതാണ് ഗജേന്ദ്ര മോക്ഷ. അങ്ങനെ രണ്ടുപേരും കൂടി മോക്ഷം കിട്ടി ഭഗവാനെ പ്രാപിക്കുകയാണ്, പരമപദം പ്രാപിക്കുകയാണ്. അതാണ് ഇതിൽ അതാ പറയാൻ ഭഗവാൻ 4 തരം ആൾക്കാർ എന്റെ അടുത്ത് വരും. ദുഃഖിതൻ, അതായത് ഇതിപ്പോ ഗജേന്ദ്രൻ എങ്ങനെയാണ് ഭഗവാനെ വിളിച്ചത്? ദുഃഖത്തിലാണ് ഭഗവാനെ വിളിച്ചത്. അതേപോലെ ദ്രൗപദിക്കും എന്താണ് അവിടെ എന്താ പറയാ, ആ യുദ്ധത്തിന് മുന്നേ എന്താ സംഭവിച്ചത്? അവിടെ ആ ചൂതുകളിൽ അവർ തോൽക്കപ്പെട്ടു. ആര്? പാണ്ഡവന്മാര്. എന്നിട്ട് തോൽക്കപ്പെട്ടപ്പോ എന്താണ്, അവിടെ വസ്ത്രാഭരണം നടക്കുകയാണ്. ആ സമയത്ത് അവൾക്കൊരു എന്താ പറയാ, ദ്രൗപദിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഭർത്താക്കന്മാരെ രക്ഷിക്കും എന്നുള്ളത്. അപ്പൊ ഒന്നും എന്താ പറയാ ഭഗവാനെ വിളിച്ചില്ല. പിന്നെ അത് എന്താ പറയാ വീണ്ടും ചിന്തിച്ച് പിന്നീട് ലാസ്റ്റിലെ ഒരു സഹായം ആരിൽ നിന്നും കിട്ടാതെ വന്ന സമയത്ത് എന്താണ്, ആ ദുഃഖിതളായിട്ടാണ് എന്താ പറയാ ഭഗവാനെ വിളിക്കുന്നത് ദ്രൗപദി. അപ്പൊ ആ സമയത്ത് ആരാണ് വരുന്നത്? ഭഗവാൻ വരുന്നു. അപ്പൊ ദുഃഖത്തിൽ വിളിക്കുമ്പോഴും അവിടെ ആരുണ്ട്? ഭഗവാൻ വരുന്നു. പിന്നീട് നമുക്ക് താഴത്തെ ചിത്രത്തിൽ ഇവിടെ കാണാം ധ്രുവ മഹാരാജാവാണ്. ധ്രുവ മഹാരാജാവ് എന്താ സംഭവിക്കുക? അവര് 5 വയസ്സിന്റെ ഒരു കുഞ്ഞാണ്. 5 വയസ്സിന്റെ കുഞ്ഞാകുമ്പോൾ അവരുടെ അച്ഛൻ ഉത്താനപാദനാണ്. ഉത്താനപാദനാണെങ്കിൽ 2 ഭാര്യമാരാണ്. അപ്പൊ ഒന്ന് സുനീതി, സുരുചി. അപ്പൊ സുരുചി എന്ന് പറഞ്ഞത് എന്താണ്? എന്താ പറയാ ഒരു എന്താ പറയാ 2ാം അമ്മ എന്ന് പറയും നമ്മള്, സുരുചി. അപ്പൊ അവരുടെ ഒരു കുഞ്ഞുണ്ട്. അപ്പൊ ആ കുഞ്ഞിനെയാണ് എപ്പോഴും ഉത്താനപാദ രാജാവ് എന്താ മടിയിൽ വെച്ചിരിക്കുക, കൊഴുക, എങ്ങനെയെല്ലാം ചെയ്യുന്നത് ആ കുഞ്ഞിനെ മാത്രമാണ്. പക്ഷെ ഈ കുഞ്ഞിന് ഒരു സ്നേഹം കിട്ടുന്നില്ല. ഈ കുഞ്ഞിന്റെ അമ്മയ്ക്കും ഒന്നും സ്നേഹം കിട്ടുന്നില്ല. പക്ഷെ ഈ കുഞ്ഞിന് വിഷമമുണ്ടത്. അപ്പൊ ഈ കുഞ്ഞ് ഒരു ദിവസം അച്ഛന്റെ മടിയിൽ കയറി ഇരിക്കാൻ പോയപ്പോഴെന്താണ്, ആ 2ാം അമ്മ പറയാണ്, നിനക്ക് ഇതിന് അർഹതയില്ല, നിനക്ക് ഇനി അർഹത വേണമെങ്കിൽ നീ അച്ഛനേക്കാൾ വലിയൊരു മനുഷ്യനായിരുന്നു, അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ആ കുഞ്ഞിനെ നിനക്ക് എന്റെ വയറ്റിൽ ജനിക്കണം, എങ്കിലേ നിനക്ക് ഇതിന് അർഹത നേടാൻ കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അപമാനിച്ച് ആ കുഞ്ഞിനെ വിടുകയാണ്. ആ കുഞ്ഞ് നേരെ ചെന്ന് അമ്മയായ സുനീതിയുടെ അടുത്ത് ചെല്ലും. സുനീതിയോട് പറയും, അമ്മ എനിക്ക് ഇന്നിങ്ങനെ അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? ആ അച്ഛന്റെ മടിയിൽ ഇരിക്കണമെങ്കിൽ ഞാൻ ആ അമ്മയുടെ വയറ്റിൽ തന്നെ ജനിക്കണോ? അങ്ങനെയൊക്കെ ആ കുഞ്ഞ് ചോദിക്കുകയാണ്. അപ്പൊ അമ്മ മകനോട് പറഞ്ഞു കൊടുക്കാണ്, നീ ചെന്ന് തപസ് ചെയ്യാൻ പറയും. അങ്ങനെ തപസ്സൊക്കെ ചെയ്ത് ആ കുഞ്ഞ് ഭഗവാനെ പ്രാപിക്കുകയാണ്. നാരദ ഋഷിയുടെ മാർഗനിർദ്ദേശനം കൊണ്ട് തപസ് ചെയ്ത് ഭഗവാനെ പ്രാപിക്കും. അപ്പൊ ആ കുട്ടി എന്താണ്? ധനാകാംക്ഷിയാണ്. ഇവിടെ സുഗ്രീവൻ രാമനെ എങ്ങനെയാ അപ്രോച്ച് ചെയ്യുക, സമീപിക്കുക? സുഗ്രീവൻ എന്താ വാലിയായിട്ട് യുദ്ധം ചെയ്തു. അപ്പൊ സുഗ്രീവന് ആ നഷ്ടപ്പെട്ട രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ധനാകാംക്ഷിയായിട്ടാണ്, അതും രാജ്യത്തെ തിരിച്ചു പിടിക്കാനാണ് ഭഗവാനെ സമീപിച്ചത്. അപ്പൊ മുകളിലത്തെ ചിത്രം കാണാൻ നമുക്ക് അവിടെ എന്താ പറയാ വ്യാസദേവന്റെ ഭാര്യയാണ് വാട്ടിക. അവരിയ്ക്കുകയാണ്, പ്രഗ്നന്റ് ആണ്. പക്ഷെ അതിന്റെ ഉള്ളിൽ എന്താ പറയാ ശുകദേവ് സ്വാമിയാണുള്ളത് ഉള്ളില്. പക്ഷെ അദ്ദേഹം പുറത്തു വരുന്നില്ല. 16 വർഷമായിട്ട് അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വരുന്നില്ല. അവസാനം ഭഗവാൻ അവിടെ വന്ന് പറയാണ്, നിനക്ക് ഭൗതിക പ്രപഞ്ചമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല, നിനക്ക് സുഖമായി പുറത്തു വരാം എന്ന് പറഞ്ഞപ്പോ ആ വാക്ക് കേട്ട് പുറത്തു വരുന്നതാണ് ശുകദേവ് ഗോസ്വാമി. പിന്നെ ഇവിടെ പരീക്ഷിത് മഹാരാജാവിനെ നമുക്ക് കാണാം. പരീക്ഷിത് മഹാരാജാവ് ശുകദേവ് ഗോസ്വാമിയിൽ നിന്നും ഭാഗവതം കേൾക്കുകയാണ്. താഴത്തുള്ള ചിത്രത്തില് ശൗനകാദി മുനികൾ എന്ന് പറയും, ഋഷികളാണ്. അവരൊക്കെ ഒരു 1000കണക്കിന് ഋഷികളുണ്ട്. അവരുടെ ഹെഡാണ് ശൗനക എന്ന് പറയും. ശൗനകം ഋഷിയാണ്. അവരെന്താ പറയുന്നത്? സൂത ഗോസ്വാമിയുടെ അടുത്ത് വന്നിട്ട് കഥ കേൾക്കാണ്, ഭാഗവതം കേൾക്കാണ്. അപ്പൊ ഇതിൽ 4ലും ഓരോ ഉദാഹരണങ്ങളാണ് തന്നിട്ടുള്ളത്. ദുഃഖിതന് ഉദാഹരണമാണ് ഗജേന്ദ്ര, ദ്രൗപദി. പിന്നെ രണ്ടാമത്തെ എന്താ? ധനാകാംക്ഷി. അതിനുള്ള ഉദാഹരണമാണ് ധ്രുവ. പിന്നെ ധ്രുവ മഹാരാജാവും സുഗ്രീവനും ധനാകാംക്ഷിക്കുള്ള ഉദാഹരണമാണ്. പിന്നെ ജിജ്ഞാസു എന്ന് പറഞ്ഞാൽ നമ്മൾ ആകാംക്ഷ ഉണ്ടാവില്ലേ, അറിയണം വരണം, അതിനുള്ള ഉദാഹരണമാണ് പരീക്ഷിത് മഹാരാജാവും. പിന്നെ ജ്ഞാനി, അതിനുള്ള ഉദാഹരണമാണ് നമ്മുടെ ശുകദേവ മഹർഷിയും. പിന്നെ അങ്ങനെ നാരദ, ഭീഷ്മ, ഇങ്ങനെയുള്ള കുറെ പേര് ആ ജ്ഞാനിയുടെ ലിസ്റ്റിൽ വരും. ബഹുനാം ജന്മനാമന്തെ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അസംഖ്യ ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. ഭഗവാൻ ഇവിടെ പറയുന്നു, എത്രയോ ജനന മരണങ്ങൾക്ക് ശേഷമാണ് ഒരു വ്യക്തി എന്നെ ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നതും അങ്ങനെയുള്ളവൻ വളരെ ജ്ഞാനിയാണ്. അങ്ങനെയുള്ള ആൾക്കാർ വളരെ വിരളമാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. എത്രയോ ജന്മങ്ങൾക്ക് ശേഷമാണ് അവർക്ക് മനസ്സിലാവുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് എന്താ മനസ്സിലാകുന്നത്? ഭഗവാനെ ശരണം പ്രാപിക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല, അത് എളുപ്പമായിട്ടുള്ള കാര്യമല്ല. അതിന് ഭഗവാന്റെ കാരുണ്യം വേണം. നമുക്ക് ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടാവുന്നു. കാമൈസ്തൈസ്തൈർഹൃതജ്ഞാന പ്രപദ്യന്തെ അന്യദേവതാഃ തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതിക അഭിലാഷങ്ങൾ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഇപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ആരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്? ആരാണ് ഭൗതിക അഭിലാഷങ്ങൾ വെക്കുന്നവർ? അപ്പൊ ഭൗതികമായിട്ടുള്ള ഒരുപാട് നമുക്ക് ഉണ്ടാവില്ലേ, അത് വേണം ഇത് വേണം എന്നുള്ള ഒരുപാട് ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾ ഉള്ളപ്പോൾ നമ്മൾ ആരെ അപ്രോച്ച് ചെയ്യുക? നമ്മൾ ദേവന്മാരെയാണ് ആരാധിക്കുന്നത്. അപ്പോ ഇവിടെ എന്താണ് പറയുന്നത്?
എന്താ പറയുന്നത്, ശരണം പ്രാപിക്കില്ല. അവര് എന്താ ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. അവർ ആരെയാണ് ശരണം പ്രാപിക്കുന്നത്? ദേവന്മാരെയാണ് അവർ ശരണം പ്രാപിക്കുന്നത്. അപ്പൊ അത് ഭഗവാൻ പറഞ്ഞു തരാണ്. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അവർ സ്വയം ഉണ്ടാക്കുകയാണ്. അപ്പോ ദേവന്മാരെ ആരാധിക്കുമ്പോഴത്തെ ഒരു കുഴപ്പം എന്താന്ന് വെച്ചാൽ, അവർ വൈദിക ഗ്രന്ഥങ്ങളോ അല്ലെങ്കിൽ വൈദിക ശാസ്ത്രങ്ങളോ ഗുരുക്കന്മാരോ നമ്മൾ എന്താണ് നമുക്ക് ഗുരു പരമ്പരയിലൂടെ പറഞ്ഞു തന്നത് അതെല്ലാം അവർ കേൾക്കുക. അവരെന്താ ദേവന്മാരെ ആരാധിക്കുമ്പോൾ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ, അവർ സ്വന്തമായിട്ടുള്ള ചില രീതിയും നിയമങ്ങളും ഒക്കെ അവർ സ്വയം ഉണ്ടാക്കിയിട്ട് അവർ അതുപോലെയാണ് ഭഗവാനെ ആരാധിക്കുക, ദേവന്മാരെ. പക്ഷേ നേരെ മറിച്ച് നമ്മൾ ഭഗവാനെ ആരാധിക്കുമ്പോൾ എന്താ, ശ്രീകൃഷ്ണ പരമപുരുഷനെ ആരാധിക്കുമ്പോൾ എന്താണ്, അവിടെ നമ്മൾ വൈദിക ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും, ഗുരു എന്താണോ നമുക്ക് പറയുന്നത് അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ ആരാധിക്കുക. അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യാ അല്പമേധസാ ദേവ ദേവാൻ ദേവയജോ യന്തി മദ്ഭക്തോ യാന്തി മാമപ്പി. മൂഢന്മാര് ദേവന്മാരെ ആരാധിക്കുന്നത് അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിൽ എത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോ ഉന്നതമായ എന്റെ ധാമത്തിലെത്തും. ഇവിടെ ഭഗവാൻ പറയുന്നു, മൂഢന്മാരാണ്, വിഡ്ഢികളാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. ഭഗവാൻ തന്നെ പറയാണ് അവർക്ക്. കാരണം എന്താന്ന് വെച്ചാല് അവർക്ക് കിട്ടുന്ന ഫലം എന്താണ്, തുച്ഛവും ക്ഷണികവും. കാരണം എന്താ വെച്ചാൽ ദേവന്മാർ ആരുടെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്, അവര് ഭഗവാന്റെ കീഴിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. കാരണം നമ്മൾ പറഞ്ഞു, ഒരു പ്രൈം മിനിസ്റ്ററോ ചീഫ് മിനിസ്റ്ററോ ഉണ്ടെങ്കിൽ അവർക്ക് ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ഉണ്ടാവുന്ന പോലെ തന്നെ ഇത് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനായിട്ട് വെച്ചിട്ടുള്ളതാണ് ഈ ദേവന്മാരെ. അപ്പൊ ഈ ദേവന്മാർ ഭഗവാന്റെ പ്രതിനിധികളാണ്. അപ്പൊ അവര് ഭഗവാൻ എന്താണോ പറയുന്നത് അതുപോലെ കേൾക്കുന്നവരാണ് ദേവന്മാർ. അപ്പൊ അവർക്ക് സ്വന്തമായിട്ട് ഫലം കൊടുക്കാനൊന്നും അവർക്ക് കഴിയില്ല. അവർ ഭഗവാന്റെ ഓർഡറിന്റെ അനുസരിച്ച്, നിർദ്ദേശം അനുസരിച്ചേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്താണ്, അവർക്ക് ഒരു പരിമിതി ഉണ്ട് കൊടുക്കാൻ. അത് ഭഗവാൻ എന്താണോ പറയുന്നത് അതേ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അവർക്ക് എന്താ പറയുക, അവരെ പൂജിക്കുന്ന അല്ലെങ്കിൽ അവരെ ആരാധിക്കുന്ന ആൾക്കാർക്ക് എന്താണ് കിട്ടുന്ന ഫലം എന്താ, എങ്ങനെയായിരിക്കും, തുച്ഛമായിരിക്കും. അത് ക്ഷണികവുമായിരിക്കും. അത് ശാശ്വതമായ ഫലം അവർക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം ദേവന്മാർക്ക് കഴിയില്ല. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധ ഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തനു സാധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യാസമാണ്. ഭഗവാന് പരിമിതിയില്ല. എന്താ പറയാ, വരദാനങ്ങൾക്കും അതും തന്നെ എണ്ണമില്ലാത്ത വരദാനങ്ങളാണ് ഭഗവാൻ കൊടുക്കുക. കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധ ഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതാണ്. അപ്പൊ നമുക്ക് ഇതിൽ എന്താ ഭഗവാൻ വ്യത്യാസം മനസ്സിലാക്കി തരാണ്. ദേവന്മാരെ ആരാധിക്കുമ്പോൾ എന്താണ്, അവർക്ക് കിട്ടുന്ന ഫലം തുച്ഛമായിരിക്കും, ക്ഷണികമായിരിക്കും. നേരെ മറിച്ച് ഒരു ഭക്തൻ കൃഷ്ണാവബോധത്തിലാണ് അദ്ദേഹം പ്രവർത്തിക്കുക എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന നേട്ടം എല്ലാം എന്താണ്, അത് എന്താ പറയാ, അത് ശാശ്വതമായ നേട്ടമാണ്. സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴും. അദ്ദേഹം എവിടെ പോകും, പരമധാമമായ കൃഷ്ണന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്തും. അതാണ് ഇവിടെ പറഞ്ഞത്. പക്ഷെ എന്താ വെച്ചാൽ, അങ്ങനെ ഒരു ശുദ്ധ ഭക്തന് ഭഗവാന്റെ എന്താ ഉണ്ടായോ, കാരുണ്യം ഉണ്ടായിരിക്കും. ഭഗവാൻ ഒരുപാട് അദ്ദേഹത്തിന് ഒരു കനിവുണ്ടായിരിക്കും. അതുകൊണ്ടാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തനും ദേവന്മാരുടെ ഭക്തനുമുള്ള വ്യത്യാസമാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. കാരണം നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ പറഞ്ഞു ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാൻ ഉണ്ടാക്കിയപ്പോ ഈ വിഷ്ണു നമ്മൾ പറഞ്ഞു ഉണ്ടാക്കി 14 ലോകങ്ങൾ ഉണ്ടാക്കി. 14 ലോകങ്ങളിലെ ഏറ്റവും മുകളിലുള്ള ലോകമാണ് സത്യലോകം, അതായത് ബ്രഹ്മലോകം. ആ ബ്രഹ്മലോകത്ത് തൊട്ട് ഈ താഴ്ന്ന ലോകം വരെ എല്ലാവർക്കും ജനന മരണങ്ങളുണ്ട്. അതുകൊണ്ട് അവരുടെ ഒന്നും തന്നെ അവർക്ക് കൊടുക്കാൻ എന്താ കഴിയുക, അവർക്കേ ജനന മരണങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് എന്താണ് കൊടുക്കാൻ പറ്റുക. അവർക്ക് കൊടുക്കുന്ന ഫലങ്ങൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവര് കൊടുക്കുന്ന ഫലങ്ങൾ എന്താണ്, ക്ഷണികം തന്നെയാണ്. അത് ഒരിക്കലും അത് എന്താ പറയാ, തുച്ഛം തന്നെയാണ്. കാരണം ഭഗവാന്റെ പോലെയല്ല. ഭഗവാൻ ഭക്തർക്ക് കൊടുക്കുന്ന ഫലമാണെങ്കിൽ അത് ശാശ്വതമാണ്, അത് ഭഗവത് ധാമത്തിലേക്ക് കൊണ്ടുപോകും. പക്ഷെ ദേവന്മാർക്ക് അത് കഴിയില്ല. കാരണം അവര് ഭഗവാന്റെ അധീനതയിലാണ് അവര് ജീവിക്കുന്നത്. അല്ലാണ്ട് അവർക്കൊരു സ്വന്തം എന്നുള്ള ആ അവർക്കൊരു സംഭവം ഇല്ല അവർക്ക്. കാരണം എന്താ വെച്ചാൽ പറയുന്നത്, ദേവന്മാർ എങ്ങനെയാണ്, ഞാൻ പറഞ്ഞു പ്രതിനിധികളാണ് ഭഗവാന്റെ. അവരിപ്പോ നമ്മൾ പറയുന്നത് ബ്രാഹ്മണൻ എങ്ങനെയാണ്, ഭഗവാന്റെ ശിരസ്സാണ്. അപ്പോൾ ക്ഷത്രിയന്മാർ ഭഗവാന്റെ കൈകളാണ്. വൈശ്യർ എന്ന് പറയില്ലേ നമ്മൾ 4 ഇത് പറഞ്ഞില്ലേ, വർണ്ണങ്ങൾ പറഞ്ഞു, ബ്രാഹ്മണൻ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. അപ്പൊ ബ്രാഹ്മണനാണെങ്കിൽ ഭഗവാന്റെ ശിരസ്സാണ്, ക്ഷത്രിയന്മാർ ഭഗവാന്റെ കൈകളാണ്, വൈശ്യര് ഭഗവാന്റെ അരക്കെട്ടാണ്, പിന്നെ ശൂദ്രർ കാലുകളാണ്. ഇങ്ങനെയാണ് ഭഗവാന്റെ. അപ്പൊ ദേവന്മാർക്ക് ശാശ്വതമായ ഒരു അനുഗ്രഹം നൽകാൻ കഴിയില്ല. അവർക്ക് സ്വാതന്ത്ര്യമില്ല. കാരണം അവര് ഭഗവാന്റെ അധീനതയിലാണ്. അതുകൊണ്ട് ഏത് ദേവന്മാർക്കും അവർക്ക് അവരുടെ ഇഷ്ടത്തിനൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചേ അവർക്ക് കൊടുക്കാനും ഫലങ്ങളായാലും പ്രവർത്തിക്കാനും എന്തും അങ്ങനെ പറ്റുള്ളൂ. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വയ്ക്കുന്നു. തന്മൂലം അജനും അവ്യയനുമായ ഞാൻ അജനും അവ്യയനുമാണെന്ന് അവർ അറിയുന്നില്ല. അപ്പൊ ഇവിടെ എന്താ ഭാഗം പറഞ്ഞത്, ബുദ്ധി ഇല്ലാത്തവർക്കും, അതായത് ബുദ്ധി ഉണ്ടാവുന്ന വെച്ചാൽ ജ്ഞാനം നേടിയിട്ടുണ്ടാവും, പക്ഷെ അവർക്ക് മനസ്സിലാവുന്നില്ല ഭഗവാന്റെ രൂപം എന്താണെന്നും
ഭഗവാൻ ഒരു രൂപമുണ്ട്, ഭഗവാന്റെ ഒരു ധാമമുണ്ട്, ഇതൊക്കെ അവർക്ക് മനസ്സിലാവുന്നില്ല. മൂഢന്മാരാണ് അവർ വിഡ്ഢികളെന്ന ഭഗവാൻ പറയുന്നത്. ഒരിക്കലും അവർക്ക് ഞാൻ പ്രത്യക്ഷനാവില്ല. കാരണം എന്താണ്? ഭഗവാൻ നമ്മൾ പറഞ്ഞു, ഈ ഭൗതിക ശക്തി എന്താണ്? ഭഗവാന്റെ മായാശക്തിയാണ്. പക്ഷേ ഭഗവാന്റെ ഒരു അന്തരംഗ ശക്തി ഉണ്ട്. അതായത് ഹരേ എന്ന് നമ്മൾ വിളിക്കില്ലേ, രാധാറാണി. അതായത് അന്തരംഗ ശക്തി എന്താണ്? അവരെ ഭഗവാനെ കവർ ചെയ്തിരിക്കുകയാണ്, മൂടി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് യോഗമായ സമാവൃത്ത. അതായത് എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു, ഭഗവാനെ കാണിച്ചു തരുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് പ്രത്യക്ഷമാവില്ല. എങ്ങനെയുള്ളവർക്ക്? ബുദ്ധി ഇല്ലാത്തവർക്കും മൂഢന്മാർക്കും ഭഗവാനെ കാണാൻ കഴിയില്ല. തന്മൂലം അജനും അവ്യയനുമാണെന്ന് അവർ അറിയുന്നില്ല. കാരണം ഭഗവാൻ എന്താ? ജന്മമില്ല. അജൻ എന്ന് പറഞ്ഞാൽ ജന്മമില്ലാത്തവൻ. അവ്യയം എന്ന അവർക്ക് നാശമില്ല, നാശം സംഭവിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ എന്താണ്? ഭഗവാന് ജനനവുമില്ല, മരണവുമില്ല. അങ്ങനെയുള്ള ഭഗവാനാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഭഗവാന്റെ അന്തരംഗ ശക്തി മറച്ചു പിടിക്കുകയാണ്, ഭഗവാനെ കാണിച്ചു കൊടുക്കുന്നില്ല. വേദാഹം സമതീതാനി വർത്തമാനാനി ച അർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇനി സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷേ എന്നെ അവർക്ക് അറിയാൻ വയ്യ. അപ്പൊ നമുക്ക് നേരത്തെ എന്താ പറയാ, അർജുനൻ ചോദിക്കുമല്ലോ, ഭഗവാൻ ഇതെങ്ങനെ വിവസ്വാന് പറഞ്ഞു കൊടുത്ത ഈ ജ്ഞാനം എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ എന്താണ് ഉത്തരം കൊടുക്കുന്നത്? എണ്ണമറ്റ ജന്മങ്ങൾ എനിക്കും നിനക്കും കഴിഞ്ഞു പോയി അർജുന, പക്ഷെ നിനക്കൊന്നും ഓർക്കാൻ കഴിയുന്നില്ല. എനിക്ക് എല്ലാം ഓർമ്മയുണ്ട്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് വീണ്ടും. പരമപുരുഷനായ എനിക്ക് പണ്ട് എന്ത് നടന്നു, ഇപ്പൊ എന്ത് നടക്കുന്നു, പിന്നെ ഫ്യൂച്ചറിൽ ഭാവിയിൽ എന്താ നടക്കാൻ പോകുന്നത്, എല്ലാം എനിക്കറിയാം. പക്ഷെ അതേപോലെ എനിക്ക് എന്താണ്? ഈ ജീവാത്മാക്കളെല്ലാം എനിക്ക് സുപരിചിതരാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ജീവാത്മാവിന് നാശമില്ല. ശരീരം നാശമാവുമ്പോഴും നഷ്ടപ്പെടുമ്പോഴും ആ ജീവാത്മാവ് വേറെ ശരീരം അന്വേഷിച്ചുകൊണ്ടേ പോവും. അപ്പൊ ആ ശരീരം നഷ്ടപ്പെട്ടു പോയാലും വേറെ ശരീരത്തിലേക്ക് അത് പ്രവേശിക്കുകയാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ആരാ പോകുന്നത്? പരമാത്മാവ്. കാരണം നമ്മൾ പറഞ്ഞില്ലേ, ഒരു ശരീരത്തിന്റെ ഉള്ളിൽ പരമാത്മാവ് കുടികൊള്ളുന്നു, ജീവാത്മാവിന്റെ കൂടെ തന്നെ. അപ്പൊ ജീവാത്മാവ് പോകുമ്പോൾ പരമാത്മാവ് അതിന്റെ കൂടെ പോവാണ്. അങ്ങനെ ഭഗവാൻ എല്ലാ ജീവാത്മാക്കളും സുപരിചിതരാണ്. പക്ഷെ നമുക്കറിയില്ല. നമുക്ക് ഈ ജന്മത്തിന്റെ കാര്യങ്ങളെ പലതും ഓർക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളപ്പോ നമുക്ക് എങ്ങനെയാണ് കഴിഞ്ഞ ജന്മങ്ങളും നമ്മുടെ ഒരുപാട് എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് ഓർമ്മയില്ല. അതാണ് ഭഗവാൻ പറയുന്നത്, എനിക്ക് എല്ലാ ജീവജാലങ്ങളും സുപരിചിതരാണ്. പക്ഷെ അവർക്ക് ആർക്കും എന്നെ അറിയാൻ കഴിയില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിന് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോ എങ്ങനെയാണ് ഇത് ഭഗവാൻ മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് വെച്ചാൽ, ഒരു വൃക്ഷത്തിന്റെ ഒരു കൊമ്പില് രണ്ട് പക്ഷികൾ ഇരിക്കുകയാണ്. ആ രണ്ട് പക്ഷികളിൽ എന്താണ്? ഒരു പക്ഷി എന്താണ്? ജീവാത്മാവും, ഇനിയൊരു പക്ഷി പരമാത്മാവാണ്. അതായത് നമ്മുടെ ഹൃദയത്തിലും അങ്ങനെയാണ് അവരിയ്ക്കുന്നത്. അപ്പൊ ആ കൊമ്പിൽ രണ്ട് ഇരിക്കുന്ന പക്ഷികളിൽ ജീവാത്മാവ് എന്ന പക്ഷി എന്താ ചെയ്യുന്നത്? ആ കൊമ്പിൽ ഇരുന്നുകൊണ്ട് ഓരോ പഴങ്ങൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മരത്തിന്റെ പഴങ്ങളെല്ലാം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അത് എന്താ ചെയ്യുന്നത്? ആ കൊമ്പ് കഴിഞ്ഞ് മറ്റേ കൊമ്പിലേക്ക് ചാടും. അപ്പൊ ഇത് എന്താണ് സൂചിപ്പിക്കുന്നത്? അപ്പൊ ഈ ജീവാത്മാവിന്റെ എന്താ പറയുക, ആ പക്ഷിയുടെ കൂടെ തന്നെ അടുത്തിരിക്കുന്ന ആ പക്ഷിയും കൂടെ പോകുന്നുണ്ട്. പക്ഷെ ആ പക്ഷി എന്താ ചെയ്യുന്നത്? ഒന്നും മിണ്ടുന്നില്ല. കാരണം ഇതിന്റെ പ്രവൃത്തികളൊക്കെ കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ്. എല്ലാത്തിനും ഒരു സാക്ഷി എന്ന പോലെ അത് മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ പ്രവർത്തനങ്ങൾ അത് ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ആ ജീവാത്മാവ് എന്ന പക്ഷി എന്താ ചെയ്യുന്നത്? ഇന്ന് ഈ കൊമ്പിലാണെങ്കിൽ നാളെ ഇനിയൊരു കൊമ്പിൽ, പിന്നെ മറ്റൊന്ന് ഇനിയൊരു കൊമ്പിൽ, അങ്ങനെ ചാടി ആ ഓരോ കൊമ്പിലും ചാടുമ്പോൾ എന്താണ്? അതിൽ കിട്ടുന്ന ആ പഴങ്ങളെല്ലാം ഭുജിച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ അത് എൻജോയ് ചെയ്യാണ്. അപ്പൊ ഈ പക്ഷിയാണെങ്കിൽ വെറുതെ പരമാത്മാവ് എന്ന പക്ഷി കണ്ടുകൊണ്ടിരിക്കുകയാണ്, എല്ലാം വിറ്റ്നസ് ആയിട്ട്. അപ്പൊ ഇതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ചാടുന്നത് എന്താ നമ്മൾ പറയുന്നത്? ഓരോ ജന്മങ്ങളാണ്. നമ്മൾ ഈ കൊമ്പിൽ നിന്ന് ആ കൊമ്പിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഓരോ കൊമ്പിൽ എന്ന് പറഞ്ഞാൽ ഓരോ ജന്മങ്ങൾ ഇങ്ങനെ കടന്നു പോവാണ്. നമ്മൾ ഈ ജന്മത്തിൽ ഭഗവാനെ മനസ്സിലാക്കുന്നില്ല. കാരണം അടുത്തൊരു പക്ഷിയുണ്ട്. ആരാണത്? അത് പരമാത്മാവ്. ആ പക്ഷിയെ നോക്കുന്ന പോലും ഇല്ല, അടുത്തിരുന്നിട്ടുണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ എന്താണ്? ബിസിയാണ്. നമ്മൾ ഈ കഴിക്കുന്നതിൽ ബിസിയാണ്. ഫ്രൂട്ട്സ് കഴിക്കുന്നതിൽ എന്താ പറയാ, അതിൽ വളരെയധികം ബിസിയാണ്. അതുകൊണ്ട് എന്താ, അടുത്തിരിക്കുന്ന ആ പക്ഷിനെ നമ്മൾ ശ്രദ്ധിക്കുന്നതേ ഇല്ല. അതാണ് ഇത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്താണ്? നമുക്ക് ഇങ്ങനെ ഒരുപാട് ജന്മങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഇങ്ങനെ ഓരോ കൊമ്പിൽ നിന്ന് ഇങ്ങനെ ഓരോ കൊമ്പിലേക്ക് ഇങ്ങനെ ചാടിക്കൊണ്ടേയിരിക്കും. എപ്പോഴാണോ ആ ഭക്ഷണം കഴിക്കുന്ന, ആ എൻജോയ് ചെയ്യുന്ന ആ പ്രവൃത്തി നമ്മൾ നിർത്തിയിട്ട് ഭഗവാനിലേക്ക് നമ്മൾ നോക്കുക, ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അപ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ നമുക്കൊരു ഗുരുവിനെ അറേഞ്ച് ചെയ്തു തരും. അതാണ് പറയുന്നത്. ഭഗവാൻ പറഞ്ഞത്, എനിക്കെല്ലാം ഓർമ്മയുണ്ട്, എനിക്ക് എല്ലാ ജീവജാലങ്ങളും എനിക്ക് സുപരിചിതരാണ്. കാരണം ഭഗവാൻ എല്ലാവരുടെയും കൂടെ ഭഗവാനും പോകുന്നുണ്ട്. ആത്മാവിന്റെ കൂടെ പരമാത്മാവായിട്ട് ഭഗവാൻ എല്ലാവരുടെയും കൂടി ഭഗവാൻ പോവുകയാണ്. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജതേ മാം ദൃഢവൃതാഃ. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ
നിർമാർജനം ചെയ്ത് ദ്വന്ദ്വ വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ എങ്ങനെയുള്ളവർക്കാണ് ഭഗവാന്റെ സേവയിൽ ഏർപ്പെടുന്നത് എന്ന്. എങ്ങനെയുള്ളവരാണ് ഭഗവാന്റെ സേവയിൽ ഏർപ്പെടുന്നത്? എങ്ങനെയുള്ളവരാണ്? കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും അവരുടെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവണം. രണ്ടാമത് എന്താണ്? അവരുടെ പാപകർമ്മങ്ങളിൽ എല്ലാം അത് മാഞ്ഞു പോയിട്ടുണ്ട്. പാപകർമ്മങ്ങളെല്ലാം മാറിയിട്ടുണ്ടാവും. പിന്നെ ദ്വന്ദ്വങ്ങളായ സുഖ ദുഃഖം, നമ്മൾ പറയുന്നില്ലേ, സുഖമാവട്ടെ ദുഃഖമാവട്ടെ, അത് അങ്ങനെയുള്ള ആ ദ്വന്ദ്വങ്ങള്, ഇനി ഇഷ്ടമാവട്ടെ ഇഷ്ടക്കേടാവട്ടെ, ഇങ്ങനെയുള്ള എല്ലാ ദ്വന്ദ്വങ്ങളിൽ നിന്നും അവർ വിമുക്തരായിട്ടുണ്ടാവും. അങ്ങനെ ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ അവർ ഏർപ്പെടും. എങ്ങനെയുള്ളവരാണ് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക? കഴിഞ്ഞ ജന്മത്തിലാവട്ടെ ഈ ജന്മത്തിലാവട്ടെ നമ്മുടെ പുണ്യകർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവണം. നമ്മുടെ പാപകർമ്മങ്ങളെല്ലാം മാറിപ്പോയിട്ടുണ്ടാവണം. പിന്നെ നമുക്ക് ദൃഢനിശ്ചയത്തോടെ നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ ഏർപ്പെടും. അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞത്. ഭക്തന്മാരുടെ സംഘത്തിൽ നമ്മൾ ഇരിക്കും. അങ്ങനെയുള്ള ഒരു അവസരം നമുക്ക് അപ്പൊ കിട്ടുകയാണ്. എങ്ങനെയാണ് നമുക്ക് ഈ ഭക്തി ചെയ്യാൻ പറ്റുക? നമുക്ക് അങ്ങനെയൊക്കെ നമ്മുടെ ആ പാപങ്ങളെല്ലാം തീർന്നു പോയി നമ്മുടെ പുണ്യത്തിന്റെ ഉദയമാവുമ്പോഴാണ് നമുക്ക് ഭക്തന്മാരുടെ സംഘം കിട്ടുക, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടുക. അങ്ങനെയാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാൻ അവസരം കിട്ടുന്നത്. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ച യേ വിദുഹു പ്രയാണകാലേപി ച മാം തേ വിദുർയുക്ത ചേതസഃ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ, ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ ഓർക്കും. എന്താണ് പറയുന്നത്? എങ്ങനെയാണ് മരണസമയത്ത് നമുക്ക് ഭഗവാനെ ഓർക്കാൻ കഴിയുക? അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അതായത് എന്നെ അറിയുകയും, ഫസ്റ്റ് എന്താ പറയുന്നത്? ഭഗവാനെ അറിയുകയും പിന്നെ എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുന്നവർ. രണ്ടാമത്തെ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുന്നതും ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധം പുലർത്തുന്നവരും പിന്നെ ഭൗതിക പ്രപഞ്ചം, ദേവന്മാര്, സർവ്വയജ്ഞങ്ങൾ എല്ലാത്തിന്റെയും നിയന്തവാരാണ് ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നവരും അറിയുന്നവർക്ക് മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ കഴിയുമെന്നാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. അപ്പൊ മനസ്സിലാക്കാം എങ്ങനെയാണ്? അതായത് ഭഗവാനെ അറിയുകയും പിന്നീട് ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തുന്നവരും പിന്നെ ഭഗവാൻ എന്താ എല്ലാ ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും എല്ലാത്തിന്റെയും നിയന്താവാണ് എന്ന് മനസ്സിലാക്കുന്നവർക്കും അറിയുന്നവർക്ക് മരണസമയത്ത് ഭഗവാനെ കുറിച്ച് ഓർക്കാൻ കഴിയും. അപ്പോ വരാഹ പുരാണം പറഞ്ഞിട്ട് ഒരു പുരാണമുണ്ട്. നമുക്കറിയാം കുറെ പുരാണങ്ങളുണ്ട്. ആ വരാഹ പുരാണത്തിൽ ഇങ്ങനെ പറയുന്നു: യദി വാതാദി ദോഷേണ മദ്ഭക്തോ മാം ന ച സ്മരേത് അഹം സ്മരാമി മദ്ഭക്ത എന്താ പറയാ, അഹം സ്മരാമി മദ്ഭക്ത നയാമി പരമാം ഗതിം. അതായത് ഭഗവാൻ പറയണേ, ഇനി അഥവാ ഒരു പക്ഷെ ഇത്രയും കാലം എന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് മരണസമയത്ത് ഒരു പക്ഷെ എന്റെ ഭക്തന് എന്നെ ഓർക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്? ഞാൻ അവനെ ഓർക്കും. മരണസമയത്ത് എന്താണ്? ഞാൻ അവനെ ഓർത്ത് എന്റെ പരമധാമമായ ഗോലോക വൃന്ദാവനത്തിലേക്ക് ഭഗവാൻ കൊണ്ടുപോകും. എന്താ? അഹം സ്മരാമി മദ്ഭക്ത നയാമി പരമാം ഗതിം എന്ന് വരാഹ പുരാണത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്താ നമുക്ക് മനസ്സിലാക്കേണ്ടത്? ഭഗവാനെ എങ്ങനെയാണ് നമുക്ക് ഓർക്കാൻ കഴിയുക? അവനെ കുറിച്ച് അറിയണം, അവനെ കുറിച്ചുള്ള ഒരു ബോധം പുലർത്തണം നമ്മൾ. പിന്നെ എല്ലാ യജ്ഞങ്ങളുടെ ദേവന്മാരുടെ എല്ലാം എന്താ പറയാ, ആ നിയന്താവ് ഭഗവാനാണെന്ന് മനസ്സിലാക്കുമ്പോൾ സാധാരണയായിട്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് ഒരു ഓർമ്മ വരും. പക്ഷെ നമുക്കിവിടെ ഒരു എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. എന്താ പറയാ, ഒരു രാജാവിന്റെ കഥ പറയാം. അതായത് ഭരത രാജാവ് എന്ന് പറഞ്ഞ ഒരാള്, അദ്ദേഹം എന്താണ് നമ്മൾ പറഞ്ഞില്ലേ ഈ എന്താ പറയാ, ഗൃഹസ്ഥാശ്രമ, ഫസ്റ്റ് ബ്രഹ്മചര്യാശ്രമ, ഗൃഹസ്ഥാശ്രമ, വാനപ്രസ്ഥാശ്രമ, സന്യാസ, ഇങ്ങനെയുള്ള ആശ്രമങ്ങൾ ഭഗവാൻ പറഞ്ഞില്ലേ. ഇതൊന്നും നമുക്ക് മറികടക്കാൻ പറ്റില്ല. എല്ലാം അതായത് സമയത്ത് അതൊക്കെ ചെയ്തുകൊണ്ടാണ് നമുക്ക് സന്യാസത്തിലേക്ക് കടക്കേണ്ടത്. അങ്ങനെ ഈ രാജാവ് എന്താണ് എല്ലാം എന്താ പറയാ കർത്തവ്യങ്ങളൊക്കെ നിറവേറ്റി അവസാനം വാനപ്രസ്ഥ ആശ്രമത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ കാട്ടിലേക്ക് പോയി അങ്ങനെ ഒരു ആശ്രമത്തിലിരുന്ന് ഇങ്ങനെ എന്താ പറയാ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഭഗവത് സേവനത്തിൽ മുഴുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് എന്താണ് രാജാവിന് എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ അവിടെ ഒരു മാൻ എന്താ പറയാ, ഒരു മാന് അതിനെ ഒരു എന്താ പുലിയോ എന്താണ് അത് ആക്രമിക്കാൻ വരുന്ന സമയത്ത് അത് പ്രഗ്നന്റ് ആയിരിക്കും. മാൻ എന്താണ് ഗർഭവതിയാണ്. അപ്പൊ ആ മാൻ എന്താവും, ആ പേടിച്ചുകൊണ്ട് ഓടുന്ന സമയത്ത് അത് ഒരു കുഞ്ഞിനെ ജന്മം നൽകും. എന്നിട്ട് മാൻ ചത്തുപോവാണ് ചെയ്യുന്നത്. പക്ഷെ ആ സമയത്തേക്ക് ഈ എന്താ പറയാ ആശ്രമത്തിലുള്ള ഈ ഭരത രാജാവ്, അതെന്താ ഭരത രാജാവ് എന്ന് പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിച്ചാണ്. എന്താ പറയാ അദ്ദേഹത്തിന്റെ രാജപാരമ്പര്യത്തിന്റെ എന്താ പറയാ എല്ലാ രാജഭോഗങ്ങളും സുഖഭോഗങ്ങളും എല്ലാം ത്യജിച്ച് ആശ്രമത്തിൽ വന്നിരിക്കുന്ന വ്യക്തിയാണ് ഇപ്പൊ രാജാവ്. പക്ഷെ പൂർണ്ണമായും ഭഗവാനിൽ എന്താ പറയാ ധ്യാനം അർപ്പിച്ച് സേവനം ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷെ എങ്കിലും ഈ മാൻകുഞ്ഞിനെ കാണുമ്പോൾ ഒരു സ്നേഹം തോന്നാണ്, അതിനോട് ഒരു സഹതാപം തോന്നാണ്. എന്നിട്ട് ആ മാൻകുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നിട്ട് ആശ്രമത്തിൽ വെച്ച് അതിനെ പരിപാലിക്കുകയാണ്. അപ്പൊ ദിവസേന അതിനെ പരിപാലനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു അറ്റാച്ച്മെന്റ് വരാണ്.
അതാണല്ലോ ഭഗവാൻ പറയുന്നത്, നമുക്ക് ആസക്തിയും പാടില്ല, നമുക്ക് അതിനോട് വിരക്തിയും പാടില്ല, അങ്ങനെ ജീവിക്കണം. പക്ഷെ ഈ രാജാവിന് എന്താ സംഭവിക്കാന്ന് വെച്ചാൽ, രാജാവിന് ആ മാൻകുട്ടിയോട് ഒരു പ്രത്യേക സ്നേഹം വരികയാണ്. അങ്ങനെ ആ സ്നേഹത്തിൽ എന്താണ്, ആ മാൻകുട്ടിയെ വളർത്തി വളർത്തി അവസാനം രാജാവിന്റെ മരണസമയത്ത് എന്താ സംഭവിക്കുക, ഇത്രയൊക്കെ ഭക്തി സേവനം ചെയ്തിട്ടും രാജാവിന് എന്താ സംഭവിക്കാന്ന് വെച്ചാല്, ആ മരണകാലത്ത് എന്താണ്, ഭഗവാനെ ഓർത്തില്ല. കാരണം എന്താന്ന് വെച്ചാൽ സംഭവിച്ചാൽ, ഒരുപാട് അറ്റാച്ച്മെന്റ് വന്നു ഈ മാൻകുട്ടിയോട്. അപ്പൊ അവസാനം ആ മാൻകുട്ടിയുമായിട്ട് ഇങ്ങനെ സ്നേഹിച്ച് ആ മാൻകുട്ടിയുടെ ചിന്തയിൽ തന്നെ മരിക്കുകയാണ്. അങ്ങനെ ആവുമ്പോ രാജാവ് എന്തായി, മരണസമയത്ത് ആരെയാണ് ഓർത്തത്, മരണസമയത്ത് ഇത്രയും ചെയ്തിട്ടും മരണസമയത്ത് ഭഗവാനെ ഓർത്തില്ല. മരണസമയത്ത് ആരെയാണ് ഓർത്ത്, ആ മാൻകുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. കാരണം ഇനി എന്റെ കാലം കഴിഞ്ഞാൽ മാൻകുഞ്ഞിനെ ആര് നോക്കും, അതിന് ആര് ഭക്ഷണം കൊടുക്കും, അതിന്റെ കാര്യം എങ്ങനെയാന്നൊക്കെ ചിന്തിച്ച് അവസാനം രാജാവ് മരിക്കുമ്പോ എന്താണ്, ആ മരണസമയത്തുള്ള ബോധം എന്തായിരുന്നു, ഭഗവാൻ അല്ലായിരുന്നു, ആ മാൻകുഞ്ഞായിരുന്നു. അപ്പൊ ആ മാൻകുഞ്ഞായതുകൊണ്ട് തന്നെ അടുത്ത ജന്മം രാജാവ് എന്തായിട്ട് ജനിക്കും, മാനായിട്ട് ജനിക്കുകയാണ്. വീണ്ടും ഒരു മാനായിട്ട് ജന്മം എടുക്കും. പക്ഷെ ആ മാനായിട്ട് ജന്മം എടുക്കുമ്പോൾ ഇത്രയും പുണ്യഫലങ്ങളൊക്കെ ചെയ്തുകൊണ്ട്, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാൻ ഓർമ്മശക്തി കൊടുക്കുകയാണ് ആ രാജാവിന് മാനിന്റെ ശരീരത്തിൽ. അങ്ങനെ മാനിന്റെ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് പഴയ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കാൻ കഴിഞ്ഞു. അപ്പൊ ഓർത്തെടുക്കാൻ കഴിഞ്ഞപ്പോൾ വളരെയധികം ദുഃഖം തോന്നി. ഞാൻ എത്രയും നല്ല അവസരമാണ്, ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യാൻ ഒരു അവസരം ലഭിച്ചിട്ട് പോലും ഞാൻ അതിനെ പാഴാക്കി കളഞ്ഞു എന്നുള്ള ആ ഒരു കുറ്റബോധത്താൽ, ശരീരം മാനിന്റെയാണ് പക്ഷെ ബോധമുണ്ട്, നല്ലതുപോലെ ഭഗവാൻ ആ ബോധം കൊടുത്തിട്ടുണ്ട്, കഴിഞ്ഞ ജന്മത്തിൽ നീ ആരായിരുന്നു, എന്തൊക്കെയാണ് ചെയ്തിരുന്നതെന്ന്. അതുകൊണ്ട് എന്ത് ചെയ്തു, അവസാനം ആ മാനിന്റെ ശരീരത്തിൽ വെച്ചുകൊണ്ട് തന്നെ ആ എന്താ പറയാ, ഒരു സാധു സന്യാസികൾ ജീവിക്കുന്ന അതേപോലെ ആ പച്ചിലകളൊന്നും കഴിക്കാണ്ട്, അത് വെറും പഴുത്ത ഇലകളോ അങ്ങനെ ഇങ്ങനെയൊക്കെ കഴിച്ച് ഒരു ആശ്രമത്തിൽ തന്നെ ഇരുന്ന് ഭഗവാന്റെ കാര്യങ്ങളെല്ലാം കേട്ടുകൊണ്ട് ഇരുന്ന് അവസാനം അതിന്റെ ജന്മം എന്തായി, അടുത്ത ജന്മം എന്തായി, അതൊരു വീണ്ടും ഒരു ബ്രാഹ്മണനായിട്ട് ജനിക്കുകയാണ്. അങ്ങനെ വീണ്ടും അത് ജഡഭരതനായിട്ട് വീണ്ടും ആ രാജാവ് മാനിന്റെ ശരീരം, അത് കഴിഞ്ഞ് വീണ്ടും ജഡഭരതമായിട്ട് ജനിക്കും. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്, നമുക്ക് ഭഗവാനെ കുറിച്ച് എപ്പോഴും ആ ബോധം, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കൃഷ്ണാവബോധം. അവബോധത്തിൽ ആരുണ്ടായിരിക്കണം, എപ്പോഴും കൃഷ്ണൻ ഉണ്ടായിരിക്കണം. എങ്കിലേ നമുക്ക് മരണസമയത്ത് ഭഗവാനെ നമുക്ക് ഓർക്കാൻ കഴിയുള്ളൂ. പക്ഷെ അത് വിശ്വാസത്തോടു കൂടി ആവണം എന്ന് മാത്രം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഇതോടെ നമ്മുടെ 7ാമത്തെ അധ്യായം അവസാനിച്ചു. നമുക്ക് നാളെ 8ാമത്തെ നോക്കാം. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. തത് ശൃണു എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് കേൾക്കൂ. ശൃണു എന്ന് പറഞ്ഞാൽ കേൾക്കൂ. എന്നിൽ നിന്ന് കേൾക്കും. മൂന്ന് വിഷ്ണു രൂപങ്ങൾ ഏതെല്ലാമാണ്? കറക്റ്റ് ആണ്. ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങുന്നു? ഭൂമി, അഗ്നി, ജലം, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 8 കറക്റ്റ് ആണ്. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? പ്രകൃതിയുടെ വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങൾ, ജീവാത്മാക്കൾ. കാരണം ഭൗതിക പ്രകൃതി ഭഗവാന്റെ അധമ ശക്തിയാണ്. ഉത്കൃഷ്ട ശക്തി എന്ന് പറയുമ്പോൾ ജീവാത്മാക്കൾ. ശ്ലോകം 7:7 പറഞ്ഞിരിക്കുന്ന ഉപമ എന്താണ്? മുത്തുകൾ നൂലിൽ എന്ന പോലെ സർവ്വവും ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അതെ, അതാണ് ഉപമ. അതായത് ഭഗവാൻ കാണുന്നില്ല, ഭഗവാൻ എല്ലാത്തിന്റെയും സൃഷ്ടകർത്താവാണ്, പക്ഷെ എങ്കിലും ഭഗവാനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്ന്. പിന്നെ എന്താണ് പറയുന്നത്? ഭഗവാനെ ശരണം പ്രാപിക്കാത്തവർ ആരെല്ലാമാണ്? ദുഷ്കൃതരായ മൂഢന്മാർ, മനുഷ്യാധമന്മാർ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ, നിരീശ്വരന്മാരായ അസുരന്മാർ. അതെ, ഇവരെല്ലാം ആരാണ്? ദുഷ്കൃതരായ ആൾക്കാരാണ്. പിന്നെ ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ ആരെല്ലാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അതെ, ദുഃഖിതൻ, ധനാകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. ഓക്കെ. പിന്നെ ദുഃഖിതന് ഉദാഹരണം ആരാണ് ഭഗവാൻ പറഞ്ഞത്? അതിൽ നമുക്ക് കണ്ടത് സ്ലൈഡില് പാഞ്ചാലി, ദ്രൗപദി. അതെ, ഗജേന്ദ്രനും ദ്രൗപദി. ഓക്കെ. ശ്ലോകം 23 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? അല്പബുദ്ധികളെ ഫലം നാശമുള്ളതാണ്. അല്ല, 23 അതായത് ആർക്കാണ് ഭഗവാനെ സ്മരിക്കാൻ പറ്റുക?
മരണസമയത്ത് ആർക്കാണ്? എങ്ങനെയുള്ളവർക്കാണ്? ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും അധിപൻ ഭഗവാനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ആ ബോധം പുലർത്തുന്നവർക്ക്, ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തുന്നവർക്കും ഭഗവാനാണ് ദേവന്മാരുടെയും യജ്ഞങ്ങളുടെയും എല്ലാതിന്റെയും അധിപൻ എന്ന് മനസ്സിലാക്കിയവർക്ക് മരണസമയത്ത് ഭഗവാനെ കുറിച്ച് ഓർക്കാൻ കഴിയുമെന്നാണ് 23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ ശ്ലോകം 30-ലെ ഭഗവാൻ എന്താ പറയുന്നത്? അല്ല സോറി, ഇത് ശ്ലോകം 30-ത്തെ കാര്യമാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. 23-ല് മൂഢന്മാരുടെ കറക്റ്റ്. മൂഢന്മാര് ദേവന്മാരെ ആരാധിക്കുന്നത് അവർക്ക് കിട്ടുന്ന ഫലം തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർക്ക് എന്താണ് ഫലം കിട്ടുക? അതെങ്ങനെ ഉണ്ടാവും എന്ന് പറയുന്ന ഭഗവാൻ? ക്ഷണികവും തുച്ഛവുമായിരിക്കും. അത് ടെമ്പററി എന്ന് പറയും. ടെമ്പററി ആണ്. അത് ശാശ്വതമായ ഫലങ്ങൾ അവർക്ക് ലഭിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ഈ അധ്യായത്തില്? ഇല്ല.